ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്മാൻ മംഗളൂരിന്റെ 18 ദിവസ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ തദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् വൈഷ്ണവാംശ്ച श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्ण। ഇന്ന് 15-ാം അധ്യായം പുരുഷോത്തമ യോഗം. പുരുഷോത്തമ മാസമാണ്, അവസാനത്തെ ദിവസമാണ്. അപ്പൊ നമ്മള് ആ പുരുഷോത്തമ മാസത്തിൽ പുരുഷോത്തമ യോഗത്തിൽ പഠിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? 14-ാമത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ. ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ സത്വ രജസ് തമോ ഗുണങ്ങൾ പറഞ്ഞു. അപ്പൊ ബദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രകൃതിയുടെ 3 ഗുണത്തിൽ ഭൗതിക ലോകത്തില് ത്രിഗുണങ്ങളിൽ പെട്ടുകിടക്കുന്ന ജീവാത്മാവ്. അതെ, ഏതെങ്കിലും ഒരു ഗുണത്തിലും ആവാം നമുക്ക്. അപ്പൊ ഭൗതിക ഗുണങ്ങളിൽ പെട്ടുകിടക്കുന്ന തന്നെ ബദ്ധാത്മാവ് എന്ന് പറയുമ്പോൾ ആ ബന്ധിക്കപ്പെടുന്നതാണ്. അത് നമ്മൾ പരിശുദ്ധ ആത്മാവാണ്, പക്ഷെ ഇവിടെ വരുമ്പോൾ നമ്മൾ ബദ്ധാത്മാവായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ബദ്ധാത്മാക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഏതൊരു ജ്ഞാനം കൊണ്ട് ആ ഋഷികളെല്ലാം ആ ഒരു പൂർണ്ണത നേടാൻ കഴിഞ്ഞു, ആ ഒരു ഉത്കൃഷ്ട ജ്ഞാനം ഞാൻ പറഞ്ഞുതരാമെന്നും പറഞ്ഞിട്ടാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അല്ലെ. ഗുണത്തെക്കുറിച്ച് ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു ഭഗവാൻ. അപ്പോ ഈ നമുക്ക് ഓരോ അവസരം, നമുക്ക് ഓരോ നമ്മൾ ബന്ധിക്കപ്പെടാൻ കാരണം എന്താണ്? ഓരോ ഗുണത്തിന്റെ ആ ഇതിൽ നമ്മൾ പെരുമാറും. അതായത് നമ്മൾ ഏത് ഗുണത്തിലാണോ ആ രീതിയിലുള്ള നമ്മുടെ സ്വഭാവം രൂപപ്പെടും. അതിനനുസരിച്ച് നമ്മുടെ കർമ്മങ്ങൾ ഉണ്ടായിരിക്കും. അതിനനുസരിച്ച് അടുത്ത ജന്മം നമ്മൾ നേടിയെടുക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഏത് ഗുണത്തിലാണോ അതിനനുസരിച്ച് നമുക്ക് ജന്മങ്ങൾ കിട്ടുന്നത്. അപ്പൊ ഗുണാതീതരായാൽ മാത്രമാണ് നമുക്ക് വിശുദ്ധ സത്വത്തിൽ വസുദേവ സത്വം എന്ന് പറയും. അത് വസുദേവ അവസ്ഥ എന്നും കൂടിയും പറയും അതിന്. അത് ഗുണാതീതനായിട്ടുള്ള ആൾക്കാർക്ക് പോകാൻ പറ്റും. അതായത് നമ്മൾ 3 ഗുണങ്ങൾക്ക് മുകളിൽ കയറുമ്പോൾ കിട്ടുന്നതാണ് വസുദേവ അവസ്ഥ. അതാണ്. അപ്പൊ ഈ 3 ഗുണങ്ങളുടെ ഇത് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ സത്വഗുണത്തിന്റെ കർമ്മ ഫലങ്ങൾ എങ്ങനെയാണ്? എന്താണ് പറയാ അതിന്? എങ്ങനെ ഉണ്ടാവും അത്? വിശുദ്ധമാണ്. സത്വഗുണത്തിന്റെ കർമ്മഫലങ്ങൾ വിശുദ്ധമായിരിക്കും. രാജസിക ഗുണത്തിന്റെ അങ്ങനെയാണ് ദുഃഖമായിരിക്കും. തമോ ഗുണത്തിന്റെ എന്തായിരിക്കും? അജ്ഞാനവും മൗഢ്യമായിരിക്കും. ഓക്കെ. അപ്പൊ 3 ഗുണത്തില് ഓരോ ആൾക്കാരും മരിക്കുമ്പോ, സത്വഗുണത്തില് ആൾക്കാർ മരിക്കും, എവിടെ പോവാ? അവര് മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോവാ? ഋഷിമാരുടെ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് അവരെത്തും. രജോ ഗുണക്കാർ എവിടെ പോവാ? ഭൂമിയിൽ തന്നെ കർമ്മഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് കാമ്യ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ ജനിക്കും അവര്. പിന്നെ തമോ ഗുണത്തിലുള്ള ആൾക്കാർ എവിടെ പോകും? മരിച്ചു കഴിഞ്ഞാൽ മൃഗങ്ങളായിട്ട് ജനിക്കും. അതെ. അപ്പൊ പക്ഷെ നമ്മൾ പറയുന്നു ഓരോ ഗുണവും നമ്മളെ ബന്ധിപ്പിക്കും അല്ലെ. അപ്പൊ ഈ സത്വഗുണം എങ്ങനെയാണ് നമ്മളെ ബന്ധിപ്പിക്കുക? ബന്ധനത്തിലാക്കുന്നത് എങ്ങനെയാണ് സത്വഗുണം?
ജ്ഞാനത്താലും സുഖം പിന്നെ ജ്ഞാനം അതിന്റെ സുഖവും ജ്ഞാനവും രണ്ടും ഉണ്ട്. സുഖവും ജ്ഞാനവും രണ്ടും ഉണ്ടാവും അല്ലെ? അത് പറഞ്ഞു. പിന്നെ നമുക്ക് രജോ ഗുണം എങ്ങനെയാണ് ബന്ധിക്കുന്നത് നമ്മളെ ബന്ധിപ്പിക്കുന്നത്? അളവറ്റ ആഗ്രഹം, കൃഷ്ണാധിക്യത. തമോ ഗുണം എങ്ങനെയാണ്? ജ്ഞാനമില്ല, ഉന്മാദം കൊണ്ട് ക്രോധം, അലസത, നിദ്ര, അലസത, പ്രമാദം, നിദ്ര, ഇങ്ങനെയുള്ള ഗുണങ്ങൾ ഉണ്ടാവും. ഓക്കെ, അപ്പൊ 3 ഗുണത്തിന് ഓരോ ഉദാഹരണം പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? സത്വഗുണത്തിന് അറിയണം, അരയണം, രജോ ഗുണത്തിന് തമോ ഗുണത്തിന് തമോ ഗുണത്തിന് കാക്ക. ഓക്കെ, അപ്പൊ അതെല്ലാം പറഞ്ഞു നമ്മൾ. എന്നിട്ട് എന്താ പറയാ, ഇപ്പൊ ലാസ്റ്റിൽ എന്താ പറഞ്ഞ ഭഗവാൻ എന്താ പറഞ്ഞേ? അർജുനൻ 3 ചോദ്യങ്ങൾ ചോദിച്ചു. അതിൽ 3ാമത്തെ ചോദ്യം എന്തായിരുന്നു അർജുനൻ ചോദിച്ചത്? എങ്ങനെയാണ് ഈ ഗുണാതീതരാകാൻ കഴിയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ആ ലാസ്റ്റില് 26ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് ആൻസർ കൊടുത്തത്? ഏതവസ്ഥയിലും ഭഗവത്ക്ക് ഈ 3 ഗുണങ്ങളെയും അതിജീവിക്കാൻ പറ്റും. ഏതൊരു അവസ്ഥയിലും നമ്മൾ എന്താണ് ഭക്തിപുരസരമായ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നാലും വീഴാതെ അതായത് നമ്മൾ അതപ്പതിക്കാതെ പിഴയ്ക്കാതെ നമ്മൾ ആ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചാൽ എന്താണ് നമുക്ക് ആ ഗുണത്തിൽ നിന്ന് അതിവേഗത്തിൽ നമുക്ക് ഗുണാതീതരാകാൻ കഴിയുമെന്ന് ബ്രഹ്മപദത്തിൽ എത്താൻ പറ്റുമെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ? അപ്പൊ നമ്മൾ ശാരീരിക ബോധത്തിൽ നിൽക്കുമ്പോൾ മാത്രമാണ് നമ്മൾ എന്താണ് ഈ നമ്മുടെ ആ ഇന്ദ്രിയ വിഷയ ആസക്തി കൂടുന്നത്. പക്ഷെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഇന്ദ്രിയ ആസക്തി അല്ലെങ്കിൽ വിഷയ ആസക്തി തനിയെ കുറഞ്ഞു വരും. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ജന്മത്തിനും ഇനി എല്ലാവരും മ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പോ എന്താ പറയുന്നത് നമ്മൾ 14:26 ഭഗവാൻ അങ്ങനെ പറഞ്ഞു. ആ ശ്ലോകം അത് വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. അവ്യഭിചാരേണ, അതായത് നമ്മൾ തെറ്റാതെ നമ്മൾ ആ ഭക്തി പുരസരം സേവ അനുഷ്ഠിക്കുമ്പോൾ ഏതൊരു സ്ഥിതിയിലും അതായത് ഏതൊരു കണ്ടീഷനിലും നമ്മൾ ആ ഭക്തി നിർത്താതെ ഭക്തി പുരസരമായ സേവനങ്ങൾ നിർത്താതെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് ഗുണാതീതരാകാൻ കഴിയുമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ നമ്മുടെ ഓരോ ജന്മങ്ങൾക്ക് എന്താണ് കാരണം? നമ്മുടെ ആ ഗുണത്തിൽ നമ്മുടെ ആ സംയോഗം എന്ന് പറയും നമ്മൾ അസോസിയേഷൻ കാരണം ഗുണസങ്കോസ്യ. നമ്മൾ ഏത് ഗുണത്തിലാണ് നമ്മൾ അസോസിയേറ്റ് അല്ലെങ്കിൽ നമ്മൾ ആ സമ്പർക്കം വരുന്നത് അതനുസരിച്ച് നമ്മുടെ സ്വഭാവവും നമ്മുടെ കർമ്മവും ഉണ്ടായിരിക്കും. അതിനെ ബേസ് ചെയ്തിട്ടാണ് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അടുത്ത ഒരു ജന്മം കൂടി കിട്ടുന്നത്. അതാണ് പറയുന്നത്. അപ്പൊ ഇന്ന് പുരുഷോത്തമ യോഗം ഇവിടെ നമ്മൾ 5 ശ്ലോകങ്ങൾ വരെ അതായത് പുരുഷോത്തമ ഇത് ഈ യോഗത്തിൽ എന്താണ് ആദ്യം വരുന്ന 5 ശ്ലോകങ്ങൾ എന്താ പറയുന്നതെന്ന് വെച്ചാല് നമ്മുടെ ഈ അതായത് ഭൗതിക പ്രകൃതിയിലെ ഈ 3 ഗുണങ്ങൾ അല്ലെ ക്ലേശങ്ങൾ ഉണ്ട് അല്ലെ? നമ്മുടെ ആ 3 ക്ലേശങ്ങളിൽ നിന്നൊക്കെ എങ്ങനെയാണ് നമ്മൾ ആ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയുക? നമുക്ക് ആ അതാണ് ഭക്തിയിലേക്ക് എങ്ങനെ വരാൻ പറ്റും? നമ്മൾ ആ ക്ലേശങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് എന്താണ് മുക്തി മാർഗം, അതായത് മുക്തി നേടാനുള്ള മാർഗത്തിലേക്ക് എങ്ങനെയാണ് വരുന്നത്? ആ പ്രക്രിയ പറഞ്ഞു തരാണ് ഭഗവാൻ. നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമദശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്ത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും ആയിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. അപ്പൊ ഇത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്താന്ന് വെച്ചാല് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരണം, അതായത് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിലെ ബന്ധങ്ങൾ, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ ബന്ധത്തെയാണ് ഈ അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. അശ്വത്ഥം എന്ന് പറഞ്ഞ എന്താണ്? അരയാൽ വൃക്ഷം. അപ്പോ ഈ ഭഗവാൻ പറയുന്നു അശ്വത്ഥ വൃക്ഷത്തിനോട് എന്താണ് ഉപമിച്ചത്? നമ്മുടെ ഈ ഭൗതിക ബന്ധങ്ങൾ നമുക്ക് എന്താണ് അതിനെ കമ്പയർ ചെയ്തിരിക്കുകയാണ്, ഉപമ ചെയ്തിരിക്കുന്നത് വൃക്ഷത്തോട്. പക്ഷെ ഈ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? സാധാരണയായിട്ട് നമ്മൾ കാണുന്ന വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ വേരുകളെല്ലാം കീഴ്പോട്ടും ശാഖകൾ മേൽപോട്ടും. പക്ഷെ ഇത് നേരെ തിരിച്ചാണ്. ഈ വൃക്ഷം എങ്ങനെയാണ്? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടുള്ള ആ ഒരു റിഫ്ലക്ഷൻ നമ്മൾ പറയും, പ്രതിബിംബം, പ്രതിഫലനം എന്നൊക്കെ നമ്മൾ പറയില്ലേ? ആ ഒരു ഛായാവൃക്ഷമാണ് ഇതിന്. എന്താ പറയാ? മായികമായ വൃക്ഷം, ഛായാവൃക്ഷം എന്നും പറയാം. കാരണം നമുക്ക് ഈ ചിത്രത്തിൽ കാണാം ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലുള്ള വൃക്ഷത്തിന്റെ നിഴലാണിത്. അതുകൊണ്ടാണ് നമ്മൾ ഛായാവൃക്ഷം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ പ്രതിബിംബമാണ് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്നത് വൃക്ഷം. അപ്പൊ ഈ വൃക്ഷത്തിന്റെ വേരുകൾ എങ്ങനെയാണ്? മേൽപോട്ടും ശാഖകളൊക്കെ എങ്ങനെയാണ്? കീഴ്പോട്ടാണ്. അപ്പൊ നേരെ തിരിച്ചായിട്ടുള്ള വൃക്ഷമാണ് ഇത്. നമ്മുടെ ഭൗതിക ബന്ധത്തെയാണ് ഉപമ ചെയ്തിരിക്കുന്നത് ഈ വൃക്ഷത്തോട്. അപ്പൊ ഇത് എന്താ പറയുന്നത്? ഇതിലെ ഇലകളൊക്കെ എന്താണ്? വേദമന്ത്രങ്ങളാണ്. ആരാണോ ഈ വൃക്ഷത്തെ മനസ്സിലാക്കുന്നത് അവൻ എന്താണ്? വേദജ്ഞൻ. എന്താ പറയാ? വേദജ്ഞൻ എന്ന് പറഞ്ഞ എന്താണ്? വേദങ്ങളെ മനസ്സിലാക്കിയവൻ. അപ്പോ ആരാണോ ഈ വൃക്ഷത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്
നമ്മൾ വേദജ്ഞൻ എന്ന് പറയും. അതാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഇതിനൊക്കെ കാരണം എന്താണ്? ഇപ്പൊ നമ്മളെ ആധ്യാത്മിക ലോകം ഇവിടെ കാണുന്നുണ്ട്, താഴെ എന്താണ്? ഭൗതിക ലോകം കാണുന്നുണ്ട്. ഭൗതിക ലോകത്തിൽ ഏറ്റവും ഉയർന്ന ലോകം ഏതാണ്? ബ്രഹ്മാവിന്റെ ലോകം നമുക്ക് ഇവിടെ കാണാം അല്ലെ. ബ്രഹ്മാവിന്റെ ലോകമാണ് ഉയർന്ന ലോകം. ഇവിടെ ബ്രഹ്മാവ് ഇരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ ഉയർന്ന ലോകം അത് നമ്മുടെ ആധ്യാത്മിക ലോകത്ത് ശ്രീകൃഷ്ണന്റെ ധാമമാണ്. അപ്പൊ ഈ രണ്ടിന്റെ ഇടയിൽ എന്താണ് വരുന്നത്? ഇവിടെ ഡിസയർ എന്ന് കാണാം. എന്താണിത്? ഡിസയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം. നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് ഭഗവാൻ നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് നമ്മുടെ ആഗ്രഹമില്ലാതെ നമ്മൾ ഭക്തി പുരസരം സേവ അനുഷ്ഠിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താൻ കഴിയും. അപ്പൊ നമ്മളെ തടയുന്നത് എന്താണ്? ഈ ഡിസയർ. എന്താണ്? ഭൗതികമായിട്ടുള്ള ആ ഇച്ഛ കൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ വൃക്ഷത്തിൽ എന്താ കാണുന്നത്? നമ്മൾ ഓരോ പല രീതിയിലുള്ള അല്ലെ ജീവവർഗങ്ങളെ കാണുന്നുണ്ട് അല്ലെ. പുലിയെ കാണുന്നു, പശുവിനെ കാണുന്നു, മാനിനെ കാണുന്നു, അങ്ങനെ ഓരോരുത്തരുണ്ട്. ഇവിടെ ബ്രഹ്മാവിനെ കാണുന്നു. അപ്പോ ഈവൻ ദേവന്മാർ പോലും ഈ വൃക്ഷത്തിൽ പെടുന്നതാണ്. കാരണം ഭൗതിക പ്രപഞ്ചത്തിലെ നമുക്കറിയാം ആ ബ്രഹ്മഭുവനാലോക എല്ലാ ലോകങ്ങളിലും എന്താണ്? ദുരിതങ്ങളാണ് അല്ലെ. ആ ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. അപ്പൊ ഇവിടെ ഒന്നും നമുക്ക് മുക്തി കിട്ടില്ല. അപ്പൊ നമുക്ക് ഇവിടെ പോയാൽ മാത്രമേ ഉള്ളൂ അത്. പക്ഷെ നമ്മളെ തടയുന്നത് എന്താണ്? ഈ ഡിസയർ. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ വൃക്ഷം എന്ന് പറയുന്നത് അരയാൽ വൃക്ഷമാണ്. നമ്മുടെ ഭൗതിക ബന്ധത്തെ ഉപമ ചെയ്തിരിക്കുകയാണ് അരയാൽ വൃക്ഷത്തോട്. ഇത് ഛായാവൃക്ഷമാണ്, മായികമായ വൃക്ഷമാണ്, ഗോലോക വൃന്ദാവനത്തിന്റെ നിഴലാണ്. അപ്പൊ ഇത് ശരിക്കും ഇപ്പൊ നമുക്ക് പുറത്തിറങ്ങി ഈ വൃക്ഷം കാണാൻ കഴിയില്ല. ഇതൊരു ഇമാജിനറി, നമ്മൾ സാങ്കല്പികമായിട്ടുള്ള വൃക്ഷമാണ്. നമുക്ക് ഇമാജിൻ ചെയ്യാം, അത്രയേ ഉള്ളൂ. അതാണ് ഇതിപ്പോ നമ്മൾ മനസ്സിലാക്കണം. ഈ വൃക്ഷം മനസ്സിലാക്കിയവർ എന്താണ്? നമ്മൾ ഭഗവാൻ പറയുന്നു വേദജ്ഞൻ എന്ന് പറയുന്നുണ്ട്. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാള് എന്ത് ചോദിക്കാം? അപ്പോൾ ഈ വേദങ്ങളെ കുറിച്ച് എന്താ പറയുന്നത് എന്ന് ചോദിക്കാം. അതായത് ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ നമ്മൾ ഭക്തി കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോ അവർക്ക് ചോദിക്കാം, അതായത് അപ്പൊ വേദങ്ങളെ കുറിച്ച് എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കാം. അപ്പൊ എന്താണ് അതിന് ആൻസർ? അതായത് വേദപഠനത്തിന്റെ ഉദ്ദേശ്യം എന്താണ്? കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. അപ്പോ ഈ അധ്യായത്തിൽ നമുക്ക് 15-ാം ശ്ലോകത്തിൽ വരുന്നുണ്ട് എന്ത് വേദങ്ങൾ 4 ഉണ്ട്. അപ്പൊ എല്ലാ വേദങ്ങൾ പഠിച്ചാലും നമുക്ക് എന്താണ്? അത് വേദങ്ങളെല്ലാം വിരൽ ചൂണ്ടി കാണിക്കുന്നത് ആരെയാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ്. അപ്പോ നമുക്ക് ഏത് വേദം പഠിച്ചാലും എല്ലാ വേദങ്ങൾ പഠിച്ചാലും നമുക്ക് അറിയേണ്ടത് എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ അതുകൊണ്ട് ഭക്തി പുരസരമായ സേവ ചെയ്യുമ്പോൾ നമ്മൾ വേദജ്ഞനായി, നമുക്ക് വേദങ്ങൾ അറിയുന്നത് പോലെ. അതായത് നമുക്ക് വേറെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പ്രത്യേകമായിട്ട് വേദങ്ങൾ അഭ്യസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ വേദങ്ങൾ പഠിക്കാതെ തന്നെ ഭക്തി പുരസരമായ സേവയിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ വേദങ്ങൾ പഠിച്ച ആ ഒരു രീതിയാണ് നമുക്ക് വരുന്നത്. അത് ഈ അധ്യായത്തിൽ വരുന്നുണ്ട്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാള് വേദജ്ഞനാകാം. നമുക്ക് 4 വേദങ്ങളൊക്കെ പഠിച്ച് അല്ലെങ്കിൽ 3 വേദങ്ങളൊക്കെ പഠിച്ച് നമ്മൾ വേദജ്ഞനാവേണ്ട ആവശ്യമൊന്നുമില്ല. ഭക്തി പുരസരമായ സേവനം ചെയ്തുകൊണ്ട് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ നമുക്ക് വേദജ്ഞനാകാം. കാരണം വേദത്തിന്റെ ഉദ്ദേശം അതാണ്. വേദത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളത്. അത് നമുക്ക് ഭക്തി ചെയ്തുകൊണ്ട് തന്നെ ഭഗവാനെ മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു വൃക്ഷം അല്ലെ. ഈ വൃക്ഷം നേരെ തിരിച്ചാന്ന് പറഞ്ഞു. നമ്മൾ എങ്ങനെ ഇപ്പൊ നമ്മൾ ഒരു ജലാശയത്തിന്റെ അടുത്ത് പോകുമ്പോൾ നമുക്ക് അവിടെ ഒരു വൃക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലെ. വെള്ളത്തിൽ നമ്മൾ ആ വൃക്ഷത്തിന്റെ നിഴൽ നോക്കുമ്പോൾ എന്താ കാണാതെ? വേരുകളൊക്കെ മേൽപോട്ടും തിരിച്ചായിട്ടല്ലേ, നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കാണുന്നത്. വേരുകളൊക്കെ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടായിട്ടുള്ള ആ വൃക്ഷത്തിന്റെ നിഴലാണ് നമുക്ക് വെള്ളത്തിൽ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചം എന്ന ആ ഒരു അശ്വത്ഥ വൃക്ഷം അല്ലെങ്കിൽ അരയാൽ വൃക്ഷം എങ്ങനെയാണ്? അതിന്റെ വേരുകൾ മേൽപോട്ടും എന്താണ് ശാഖകൾ കീഴ്പോട്ടായിട്ടുള്ള വൃക്ഷമാണ്. ഇത് ഛായാവൃക്ഷം അല്ലെങ്കിൽ പ്രതിഫലനം അല്ലെങ്കിൽ പ്രതിബിംബം എന്ന് നമ്മൾ പറയും, റിഫ്ലക്ഷൻ എന്ന് നമ്മൾ പറയും. അങ്ങനെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അധശ്ചോദ്വം പ്രസുതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയാ പ്രവാലാഹ അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകെ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങൾ ആണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളും ഉണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോധിഷ്ഠ കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്ര. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ വൃക്ഷത്തിന്റെ പ്രത്യേകതയെ കുറിച്ച് പറയാണ്. അതായത് ഈ വൃക്ഷം വേരുകൾ മേൽപോട്ടും താഴെ ശാഖകൾ കീഴ്പോട്ടും ഉണ്ട്. പക്ഷെ ഈ വേരുകൾ താഴോട്ടും ഉണ്ട്. മേൽപോട്ട് മാത്രമല്ല താഴോട്ടും ഉണ്ട് ഇതിന്റെ വേരുകൾ. അതും പറയാണ് ഇവിടെ ഇതിന്റെ ചില്ലകൾ എന്താ? ഈ വൃക്ഷത്തിന്റെ ചില്ലകളാകുന്നത് എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങൾ. ഏതാണ് ചില്ലകൾ?
ചില്ലകളാകുന്നത് ഈ വൃക്ഷത്തിന്റെ ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. നമുക്കറിയാം 5 ഇന്ദ്രിയങ്ങളുണ്ട്. 5 ഇന്ദ്രിയ വിഷയങ്ങൾ എന്താണ്? സ്പർശ, രൂപ, ഗന്ധ, രുചി, ഇതൊക്കെയാണ്. അപ്പോ ശബ്ദം. ഇപ്പൊ ഇതൊക്കെ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ചില്ലകൾ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ ഈ വൃക്ഷം എങ്ങനെയാണ്? മേൽപോട്ടും ഉണ്ട്, വേരുകൾ താഴോട്ടും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ്? നമുക്ക് ഈ വൃക്ഷം എവിടുന്നാണ് തുടങ്ങുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇത് സ്റ്റാർട്ട് ആവുന്നത് എവിടെയാ? ബ്രഹ്മലോകത്ത് നിന്ന് സ്റ്റാർട്ട് ആകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് നമുക്കിതിനെ മനസ്സിലാക്കാനോ ഇതിനെ അറിയാനൊന്നും കഴിയില്ല. പക്ഷെ ഇത് ജ്ഞാനം കൊണ്ട് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ വൃക്ഷം ഭഗവാൻ നമ്മുടെ ഭൗതിക ബന്ധത്തെ കുറിച്ച് പറയണം. അതായത് നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ നമ്മുടെ ആ കുടുംബ ബന്ധങ്ങളും ആ സൗഹൃദങ്ങൾ ഇതൊക്കെ നമ്മൾ എന്താണ്? അറ്റാച്ച് ആണ്, ഒരുപാട് ആസക്തിയാണ് ഇതിലൊക്കെ. അപ്പൊ നമ്മൾ ദേഹത്യാഗം ചെയ്യുമ്പോഴെന്താണ്? വീണ്ടും വീണ്ടും ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന ഈ വൃക്ഷത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ് നമ്മള്. ഇപ്പോ ഈ ശാഖയാണെങ്കിൽ എന്താ പറയാ, അടുത്ത ജന്മം ഇനി ഒരു ശാഖയിലേക്ക് മാറും. അപ്പൊ ഇങ്ങനെ നമ്മൾ മാറി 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 ഇരിക്കുകയാണ്. അപ്പൊ എന്താണ്? നമുക്ക് എത്രത്തോളം നമുക്ക് ആസക്തി ഭൗതിക ബന്ധങ്ങളിൽ ഉണ്ടോ അതേപോലെ തന്നെ നമുക്കിവിടെ വീണ്ടും വീണ്ടും വരേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭൗതിക ബന്ധമാകുന്ന ഈ വൃക്ഷത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കില്ല. അതാണ് പറഞ്ഞത്. വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. അപ്പോ ഇപ്പൊ നമുക്ക് സാധാരണയായിട്ട് നമ്മൾ വൃക്ഷങ്ങൾക്ക് എന്താണ് കൊടുക്കുക? ജലം അല്ലെ? ജലത്തിലൂടെയാണ് അതിന് പോഷണം ലഭിക്കുന്നത്. പക്ഷെ ഈ വൃക്ഷത്തിന് എന്തിലൂടെയാണ് പോഷണം ലഭിക്കുന്നത്? അത് ത്രിഗുണങ്ങൾ. അപ്പൊ എന്താണ്? ഈ വൃക്ഷത്തെ പോഷിപ്പിക്കുന്നത് എന്താണ്? ത്രിഗുണങ്ങളാണ്. ഇതിന്റെ ചില്ലകൾ ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഇത് നമ്മുടെ മനുഷ്യ സമുദായത്തിന്റെ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ. എന്താണ് ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ? കാമ്യകർമ്മങ്ങൾ. അതായത് നമ്മൾ കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നാൽ എന്താണ്? നമ്മൾക്ക് ഈ വൃക്ഷത്തിൽ നിന്ന് മോചനം ലഭിക്കില്ല. നമ്മൾ വീണ്ടും വീണ്ടും ഓരോ ശാഖകളായിട്ട് നമ്മൾ മാറി മാറി ഇരിക്കും എന്നല്ലാണ്ട് നമുക്ക് ഈ വൃക്ഷത്തിൽ നിന്ന് ഒരിക്കലും മോചനം ലഭിക്കില്ല. ഇനി മോചനം ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അത് ഭഗവാൻ അടുത്ത ശ്ലോകങ്ങളിൽ പറഞ്ഞു തരുന്നുണ്ട്. न रूपमस्येह ततोपलभ्यते नान्तो न चादिर्न च सम्प्रतिष्ठा अश्वत्थमेनं सुविरूढमूलम् असङ्गशस्त्रेण दृढेन चित्वा ततः पदं तत्परिमार्गितव्यं यस्मिन् गता न निवर्तन्ति भूय तमेव चाद्यं पुरुषं प्रपद्ये യത പ്രവൃത്തി പ്രസുത പുരാണി. ഇതിപ്പോ ആൻസർ പറയാണ് ഭഗവാൻ. എങ്ങനെയാണ് നമുക്കിപ്പോ ഈ വൃക്ഷത്തിൽ നിന്നൊരു മോചനം ലഭിക്കുക? നമ്മൾ പറഞ്ഞു ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ, ഫലങ്ങൾ ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്തോറും നമ്മൾ ഈ വൃക്ഷത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് മോചനം എങ്ങനെ കിട്ടുക? അത് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. ഞാൻ പറഞ്ഞു ഇത് ഛായാവൃക്ഷമാണ്, മായികമായ വൃക്ഷമാണ്. അതുകൊണ്ട് ഇത് നിഴലാണ്. നമുക്കിവിടെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ഈ വൃക്ഷം ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം, ജ്ഞാനം കൊണ്ട് മനസ്സിലാക്കണം. ഇത് അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. അപ്പൊ നമുക്ക് മനസ്സിലാവില്ല ഇത് എവിടുന്ന് തുടങ്ങി എവിടുന്ന് അവസാനിക്കുന്നു. കാരണം നമുക്ക് എന്തുകൊണ്ട് ഭഗവാൻ അശ്വത്ഥ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നു, അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാല് നമുക്കതിന്റെ പ്രത്യേകതകൾ അറിയാലേ. വേരുകൾ അത്രയും എന്താ പറയാ ആഴത്തിലായിരിക്കും, അത് അത്രയും പടർന്നു കിടക്കുന്നുണ്ടാവും. അപ്പൊ ഈ വൃക്ഷം അതേപോലെയാണ് നമ്മുടെ ഭൗതിക ബന്ധങ്ങൾ. അതാണല്ലോ നമ്മുടെ ഭൗതിക ബന്ധങ്ങളാണല്ലോ ഈ വൃക്ഷം. അതാണ് ഭഗവാൻ ഇതിനെ ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ആരംഭം, നമുക്ക് എവിടെ തുടങ്ങുന്നു, വേരുകൾ എവിടെ അവസാനിക്കാനും ബ്രഹ്മലോകത്തു നിന്നും തുടങ്ങുന്നുണ്ട്, താഴേക്കും പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയാ ഒരു ആൻസർ തരുന്നു. അതായത് നമുക്ക് ഒരു സൊല്യൂഷൻ തരുന്നു, നമുക്ക് ഒരു പരിഹാരം തരുന്നു. എങ്ങനെയാണ് ഇത് നമുക്ക് ആ വൃക്ഷത്തെ നമുക്ക് ഇല്ലാതാക്കുക അത് പറയുന്നു. അതായത് ഉറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ച് കളയണം. അപ്പൊ ഇവിടെ ഭഗവാൻ ആൻസർ തരുന്നു. എങ്ങനെയാണ് നമുക്ക് ഈ വൃക്ഷത്തിൽ നിന്ന് ഒരു മോചനം ലഭിക്കുന്നത്? അതായത് ഈ വൃക്ഷത്തെ നമുക്ക് നശിപ്പിക്കണമെങ്കിൽ ഈ മായാവൃക്ഷത്തെ നമുക്ക്, അതായത് ഭൗതിക ബന്ധങ്ങളാണല്ലോ, അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ പറയുന്നു വിരക്തി എന്ന ആയുധം കൊണ്ട്, എന്താണ് ഡിറ്റാച്ച്മെന്റ്, വെപ്പൺ ഓഫ് ഡിറ്റാച്ച്മെന്റ് എന്ന് നമ്മൾ പറയും. അതായത് വിരക്തി എന്ന ആ ആയുധം ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഛേദിച്ച് കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി എന്താ പറയാ മരണാന്തിക കാലം മുതൽക്കേ ഉള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഈ വൃക്ഷത്തെ, ഭൗതിക ബന്ധങ്ങളെ നമ്മള് വിരക്തി എന്ന ആയുധം. അപ്പൊ നമുക്ക് ആസക്തിയുടെ ഓപ്പോസിറ്റ് ആണ് വിരക്തി. ആസക്തി എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെന്റ്, വിരക്തി എന്ന് പറഞ്ഞാൽ ഡിറ്റാച്ച്മെന്റ്. അപ്പൊ ആസക്തിയുടെ ഓപ്പോസിറ്റ്
ഓപ്പോസിറ്റ്, അതായത് വിരുദ്ധമാണ് ഈ വിരക്തി എന്ന് പറയുന്നത്. അപ്പൊ വിരക്തി എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങളൊക്കെ നമ്മൾ വേണ്ട എന്ന് വെക്കുകയല്ല, നമ്മൾ അതൊക്കെ ഉണ്ടാകും. പക്ഷെ നമുക്ക് എന്താണ് അതിൽ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ പാടില്ല. ആസക്തി കൂടാതെ നമ്മൾ എത്ര വേണോ അത്ര എന്റെ ധാർമ്മിക ബാധ്യത, എന്റെ കടമ, എന്റെ ഒരു ആ നിയത കർമ്മം എന്ന രീതിയിൽ നമ്മൾ നമ്മുടെ ബന്ധങ്ങളെ നിർവഹിക്കുക ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, ആ വിരക്തി എന്ന ആയുധം കൊണ്ട് മാത്രമേ നമുക്ക് ഈ വൃക്ഷത്തെ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാന്റെ എവിടെ പോയാൽ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അതായത് യദ്ഗത്വ നനിവർത്തന്തേ, യദ്ഗത്വ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോയാൽ തിരിച്ചിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല ഭൗതിക ലോകത്ത്. അപ്പൊ അവിടേക്ക് എത്താൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഭഗവാൻ എല്ലാത്തിന്റെയും ഉറവിടമായ ആ പരമപുരുഷനെ നമ്മൾ സ്വയം സമർപ്പിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ട ആവശ്യം. അപ്പോ ഈ വൃക്ഷത്തെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ എന്താ വേണ്ടത്, വിരക്തി എന്ന ആയുധം. അതുകൊണ്ട് നമുക്ക് ഛേദിച്ച് കളയണമെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞത് പോയാൽ ഒടുവിൽ ബ്രഹ്മാവിലും ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ശ്രീ ഭഗവാനിലും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അതായത് നമ്മളിപ്പോ എന്റെ അച്ഛനാര, അവരുടെ അച്ഛനാര എന്നിങ്ങനെ നമ്മൾ അന്വേഷിച്ചുകൊണ്ട് പോയാല് അത് പറയുന്നു ബ്രഹ്മാവിലേക്ക് എത്തും നമ്മൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രഹ്മാവാണല്ലോ എന്താ പറയാ ദ്വിതീയ സൃഷ്ടകർത്താവ്. ആരാണ്? ബ്രഹ്മാവ്. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത് ആരാണ്? ഗർഭോദകശായി വിഷ്ണു. അപ്പോ ബ്രഹ്മാവ് എവിടുന്ന് വന്നു? ഗർഭോദകശായി വിഷ്ണു. ഗർഭോദകശായി വിഷ്ണു എവിടുന്ന് വന്നു? ഗർഭോദകശായി വിഷ്ണു രണ്ടാമത്തെ സംകർഷണ, അതായത് മഹാസംകർഷണിൽ നിന്ന് വന്നു. രണ്ടാമത്തെ ചതുർവ്യൂഹ അവിടെ നിന്ന് വന്നു. അപ്പൊ നാരായണ എവിടുന്ന് വന്നു? ആദി അത് മൂലസംകർഷണിൽ നിന്ന് വന്നു. അപ്പൊ മൂലസംകർഷണ എവിടുന്ന് വന്നു? അത് നമ്മുടെ ബലരാമന്റെ ആദ്യത്തെ ചതുർവ്യൂഹം. ബലരാമൻ എവിടുന്ന് വന്നു? ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ അന്വേഷിച്ചു പോയാൽ എന്താണ്, ഉറവിടമാരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. അപ്പൊ ഇവിടെ അന്വേഷണം നമുക്ക് അവസാനിക്കും. എവിടെയാണത് അവസാനിക്കുന്നത്? ശ്രീകൃഷ്ണ ഭഗവാനിൽ അത് അവസാനിക്കും. അപ്പൊ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അപ്പൊ നമുക്ക് ഇത് ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ആർക്കാണോ ഉള്ളത്, അങ്ങനെയുള്ള ആ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം, അതാണ് ഭക്തജനങ്ങളുടെ ആ സംഘം വേണം നമുക്ക്. സജ്ജന സംസർഗം വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ ജ്ഞാനമൊക്കെ എവിടെ നിന്ന് കിട്ടും? നമുക്ക് എങ്ങനെ മനസ്സിലാവാനാ? ഇങ്ങനെ ഒരു എന്താ പറയുക, നമുക്ക് പുറത്തിറങ്ങിയ കാണില്ലല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഇങ്ങനെ ഒരു വൃക്ഷമുണ്ട്, നമ്മുടെ ഈ ഭൗതിക ബന്ധങ്ങൾ ഇങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുന്നത് ഫലോദിഷ്ട കർമ്മം കാരണമാണ്, ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും നമുക്ക്? ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ജ്ഞാനം വേണം. ആ ജ്ഞാനത്തിന്റെ കണ്ണുകൊണ്ട് കാണണം നമ്മൾ ഇതൊക്കെ. പക്ഷെ അതൊക്കെ മനസ്സിലാക്കി തരാൻ ആര് വേണം? നമുക്ക് ആ ജ്ഞാനമുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു ഭക്തന്റെ സംസർഗം വേണം, നമുക്ക് സഹവാസം വേണമെങ്കിൽ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അതറിഞ്ഞ് എന്ത് ചെയ്യണം? ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. എപ്പോഴാണോ നമുക്ക് ജ്ഞാനം കിട്ടുന്നത്, ഭഗവാന്റെ കാര്യങ്ങൾ, ഈ ഭൗതിക ബന്ധങ്ങൾ എങ്ങനെയാണ്, ക്ലേശങ്ങൾ എങ്ങനെയാണ്, ഈ 3 ഗുണങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഇവിടെ ബന്ധിച്ചിടുന്നത് ഈ ഭൗതിക ലോകത്ത്, ഇതൊക്കെ നമുക്ക് ജ്ഞാനത്തിന്റെ കണ്ണിലൂടെ കാണുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക? ഈ മായികമായ നിഴലിനോട് നമുക്ക് ആസക്തി ഉണ്ടാവില്ല. അതാണ് പറയുന്നത് ഭഗവാൻ. അപ്പോ വിരക്തി എന്ന ആയുധം കൊണ്ട് മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് ഒരു മോചനം കിട്ടുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ആ ബന്ധനം അറുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, യാഥാർത്ഥ്യ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. യാഥാർത്ഥ്യ വൃക്ഷം എവിടെയാണ്? അതിവിടെ ഇല്ല. അതെവിടെയാണ്? ഗോലോക വൃന്ദാവന. അപ്പൊ ഇവിടെ മായികമായ വൃക്ഷത്തിൽ നിന്ന് മോചനം നേടിക്കഴിഞ്ഞാലേ യാഥാർത്ഥ്യമായിട്ടുള്ള ആ വൃക്ഷത്തിൽ നമുക്ക് സ്ഥിതി ചെയ്യാൻ കഴിയുള്ളൂ. അവിടേക്ക് സ്ഥിതി ചെയ്യണമെങ്കിൽ ഇവിടെ വിരക്തി എന്ന ആയുധം തന്നെ വേണം. പക്ഷെ ആ ആയുധം മൂർച്ച കൂടിയതായിരിക്കണം, അതായത് ഷാർപ്പായിരിക്കണം. വിരക്തി എന്ന ഡിറ്റാച്ച്മെന്റ് എന്നുള്ള ആ വെപ്പൺ, ആ ആയുധം എങ്ങനെയായിരിക്കണം? നല്ല ഷാർപ്പായിരിക്കണം. ഷാർപ്പാക്കാൻ എന്താ ഒരു വഴി? അത് ഭക്തി പുരസരമായ സേവനം. ഈ ഭക്തിയുത സേവനം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ആ ഡിറ്റാച്ച്മെന്റ് എന്നുള്ള വെപ്പൺ, ആ വിരക്തി എന്നുള്ള ആയുധം ഷാർപ്പാവും. അപ്പൊ ആ ആയുധം കൊണ്ട് നമുക്ക് ഇതിനെ എന്താ പറയുക, വിച്ഛേദിച്ച് കളയാൻ എളുപ്പമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മ നിത്യാ വിനിവൃത്ത കാമ ദ്വന്ദ്വൈർവിമുക്ത സുഖ ദുഃഖ സംജ്ഞൈ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് അറിയുന്നവൻ എന്താണ്, പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കുമെന്ന് ഇവിടെ പറയാണ്. അപ്പൊ എന്താ ഇവിടെ മനസ്സിലാക്കുന്നത്? 3 കാര്യങ്ങൾ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഏതാണത്? 3 കാര്യങ്ങൾ: നിർമാനമോഹ, ജിത സംഘ ദോഷ, അങ്ങനെ മിഥ്യാഭിമാനം. എന്താണ്? എന്തൊക്കെയാ നമുക്ക് ഉണ്ടാവാൻ പാടില്ലാത്തത്?
ഫസ്റ്റ് പറയുന്നു മിഥ്യാഭിമാനം. 3 കാര്യങ്ങൾ: മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം. ഇത് നമ്മൾ ഈ ദോഷങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. ദുസ്സംസർഗം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഭക്തി മാർഗത്തിൽ മുന്നേറാൻ ആ സഹായിക്കുന്ന ആൾക്കാരായിരിക്കണം നമ്മുടെ കൂടെ. അല്ലെങ്കിൽ നമ്മളിപ്പോ ഭക്തിമാർഗത്തിൽ മുന്നേറാൻ ആഗ്രഹിച്ചാൽ പോലും പക്ഷെ നമ്മുടെ സംഘം നമ്മളിപ്പോ സംസർഗം, അതായത് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ആൾക്കാര് ആ ഒരു ഭക്തി മാർഗത്തിലില്ല, അവര് എന്താ പറയാ ഭൗതിക പ്രകൃതിയിൽ ആ മൂന്ന് ഗുണത്തിലാണ് അവര് നിൽക്കുന്നതെങ്കിൽ, അതായത് എന്താ അപ്പൊ സംഭവിക്കുക? അപ്പൊ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് അടുക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ആ സംസർഗം വേണം. നമുക്ക് എങ്ങനെ ഭഗവാനോട് അടുപ്പിക്കാൻ, അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിൽ നമ്മൾ എപ്പോഴും നിരതരായി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ആൾക്കാർ വേണം നമ്മുടെ ചുറ്റും. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ ഭക്തിയിൽ പതനം സംഭവിക്കും നമുക്ക്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ദുസ്സംസർഗം. മിഥ്യാഭിമാനം എന്താണ്? ഒന്നും എന്റേതല്ല എന്നുള്ള ആ ഒരു അഭിമാനം ആയിരിക്കണം നമുക്ക്. ഇത് മിഥ്യാഭിമാനം എന്താണ്? ഞാൻ, എന്റെ, അഹം മമേതി. അഹം മമേതി എന്നുള്ളത് എന്താണ്? അത് മിഥ്യ അഹംഭാവമാണ്, അഹങ്കാരമാണ്. ആ അഭിമാനം ഉണ്ടാകാൻ പാടില്ല, ഞാൻ എന്റെ എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ. എന്താണ് ഭൗതിക തൃഷ്ണ? നമ്മൾ പറഞ്ഞു ആ ഡിസയർ എന്ന് നമ്മൾ അവിടെ കണ്ടു. ഭഗവാനിൽ നിന്ന് നമ്മളെ ദൂരെയാക്കുന്നത് എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എനിക്ക് എൻജോയ് ചെയ്യണം, എനിക്ക് ആഹ്ലാദിക്കണം, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാം എനിക്ക് വേണ്ടിയിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, അതിൽ ഞാൻ ആസ്വദിക്കണം, ഭൗതിക സുഖങ്ങൾ അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖങ്ങൾ ഞാൻ അനുഭവിക്കണം എന്നുള്ള ആ ഒരു ഇച്ഛ, ആ ഡിസയർ ആണ് നമ്മളെ ഇവിടെ ഇരുത്തിയിട്ടുള്ളത്. ഭഗവാനിൽ നിന്ന് നമ്മളെ അകറ്റിയിട്ടുള്ളത് ഈ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ്. എന്താണ് സനാതന തത്വം? ഒരിക്കലും നാശം സംഭവിക്കാത്ത ഇറ്റേർണൽ എന്ന് പറയും. ആ ട്രൂത്ത് എന്താണ്? ആ തത്വം എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്, പരമദേവോത്തമ പുരുഷനാണ്. അപ്പൊ സുഖദുഃഖാദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്നൊഴിഞ്ഞ് വെറും സുഖദുഃഖമല്ല, ലാഭം നഷ്ടം, ജയം തോൽവി, സന്താപം സന്തുഷ്ടി, ഇച്ഛ ദ്വേഷ, ഇങ്ങനെയുള്ള ആ ദ്വന്ദ്വങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരാവണം. എന്നിട്ട് വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് അറിയുന്നവൻ എന്താണ്? പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ ഇത് ഭഗവാൻ നമ്മൾ പറഞ്ഞു 5 ശ്ലോകങ്ങളിൽ എന്താണ് ഇപ്പൊ ഭഗവാൻ നമുക്ക് ഈ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് നമുക്ക് എങ്ങനെയാണ് ആ മുക്തി മാർഗത്തില് മുന്നേറാൻ അതായത് സഹായിക്കുന്ന ആ ഒരു പ്രക്രിയയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരാണ്. എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് 5 ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭഗവാന്റെ കാര്യങ്ങളാണ് ഭഗവാൻ സംസാരിക്കാൻ പോകുന്നത്. ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറയാണ് ഭഗവാൻ ഇവിടുന്ന്. ന തദ്ഭാസയത്തെ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ. അതാണ് പറയുന്നത്. എവിടെ ചെന്നാൽ നമുക്ക് തിരിച്ചു വരവില്ല എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ധാമം. നമ്മൾ ഗോലോക ചാർട്ട് കണ്ടു, അതിൽ മനസ്സിലാക്കിയല്ലേ ഭഗവാന്റെ ധാമം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സാറ്റലൈറ്റ് ഒക്കെ ഉപയോഗിച്ചൊന്നും നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ കഴിയില്ല. നമുക്ക് ഭക്തി പുരസര സേവനം തന്നെ വേണം. എങ്കിലേ ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് ഭക്തി പുരസര സേവനം അനുഷ്ഠിച്ചാൽ മാത്രമാണ് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശനം ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ വേറെ ഒരു വഴിയും ഇല്ല ഇവിടെ. അപ്പൊ ന തദ്ഭാസയത്തെ സൂര്യ, അതെന്താ ഭഗവാൻ പറയുന്നത് ഇവിടെ? പരമമായ എന്റെ ആവാസസ്ഥാനത്ത് ഭഗവാന്റെ ആ ധാമം എങ്ങനെയുള്ളതാണ്? ന തദ്ഭാസയത്തെ സൂര്യ, അതായത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം ഒന്നും തന്നെ ഇല്ല അവിടെ. എന്താണ്? ഭഗവാന്റെ ധാമത്തില് സൂര്യനില്ല, ചന്ദ്രനില്ല, വൈദ്യുതി ഇല്ല, അഗ്നിയുമില്ല, അവിടെ ഒന്നും തന്നെ ഇല്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. എന്തുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ പറയുന്നു അവിടെ ഒന്നുമില്ല എന്ന്? കാരണം എന്താന്ന് വെച്ചാല് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന വെളിച്ചമാണ് ആ എഫൽജൻസ് എന്ന് നമ്മൾ പറയും, പ്രകാശം. അതാണ് നമ്മൾ ബ്രഹ്മജ്യോതി എന്നൊക്കെ കേട്ടില്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞു ഭൗതിക ലോകത്തിൽ നിന്നും മുകളിൽ എന്താണുള്ളത്? ബ്രഹ്മജ്യോതി. വൈകുണ്ഠ ലോകങ്ങളിൽ നിന്നും താഴെയുള്ളതും ഭൗതിക ലോകത്തിൽ നിന്നും മുകളിലുള്ളത് എന്താണ്? ബ്രഹ്മജ്യോതി. ആ ബ്രഹ്മജ്യോതി എന്താണ്? വൈകുണ്ഠ ലോകങ്ങളിൽ നിന്ന് വരുന്ന വെളിച്ചമാണ്. അതിന് സ്രോതസ് എന്താണ്? അതിന് ഉത്ഭവസ്ഥാനം ഏതാണ്? ഉറവിടം അത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഗോലോക വൃന്ദാവനത്തിലുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരത്തിലെ പ്രകാശമാണ്, വെളിച്ചമാണ്, എഫൽജൻസ് എന്ന് നമ്മൾ പറയും. അതുകൊണ്ടാണ് അവിടെ സൂര്യനാകട്ടെ ചന്ദ്രനാകട്ടെ അതിന്റെ ഒന്നും ആവശ്യം വരുന്നത്. പക്ഷേ നമ്മുടെ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ 7 ആവരണങ്ങളുണ്ട്. അതുകൊണ്ട് എന്താണ്? നമുക്ക് ഭഗവാന്റെ വെളിച്ചം നമുക്ക് ലഭിക്കില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? നമുക്ക് ഇവിടെ സൂര്യന്റെ ആവശ്യമുണ്ട്, ചന്ദ്രന്റെ ആവശ്യമുണ്ട്, അഗ്നിയുടെ ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നും ആവശ്യമുണ്ട്. അപ്പൊ വൈകുണ്ഠങ്ങൾ, അത് ഈ വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അതിന്റെ താഴെ വരുന്നതാണ് ആധ്യാത്മിക ആകാശത്ത് താഴെ വരുന്നതാണ് ഈ ബ്രഹ്മജ്യോതി. അവിടെ അതായത് അതിനു പോലും മൂലം എവിടെയാണ്? ഉറവിടം ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന വെളിച്ചമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ യദ്ഗത്വാന നിവർത്തന്തെ, ഭഗവാൻ പറയുന്നു അവിടെ ചെന്നെത്തിയാൽ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല.
ഇതാണ് നമ്മൾ എപ്പോഴും പറയാറില്ലേ, നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന് എപ്പോഴും പറയാറുണ്ട് അല്ലെ. നമ്മളെല്ലാം ജീവാത്മാക്കള്. ഉത്കൃഷ്ട ശക്തിയാണ് ഭഗവാന്റെ എന്താണ്, ഉത്കൃഷ്ട ശക്തി. ഭൗതിക പ്രപഞ്ചം അധമ ശക്തി, താഴ്ന്ന ശക്തി. അപ്പൊ നമ്മൾ ഉത്കൃഷ്ട ശക്തി എന്ന് എന്തുകൊണ്ട് പറയുന്നു? അതാണ് ഈ ശ്ലോകം പറയുന്നത്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നു? ഭഗവാന്റെ ശാശ്വത അംശങ്ങൾ. എന്തുകൊണ്ടത് പറയുന്നു ശാശ്വതം? കാരണം ഭഗവാൻ ശാശ്വതനാണ് അല്ലെ, ഭഗവാൻ സനാതനനാണ്. അപ്പൊ ഭഗവാന്റെ അംശമാകുമ്പോൾ നമ്മളും സനാതൻ. നമുക്ക് ഭഗവാന്റെ എല്ലാ ക്വാളിറ്റീസും ഉണ്ടായിരിക്കും, ചെറിയ തോതിലായിരിക്കും. അപ്പൊ അതിലൊരു ക്വാളിറ്റി എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം കൂടി ഒന്നാണ്. അപ്പൊ ഭഗവാന്റെ ക്വാളിറ്റീസിൽ നമുക്കുള്ളത് എന്താണ്? സ്വാതന്ത്ര്യം ഉണ്ട്. അത് പക്ഷെ ഭഗവാൻ നമുക്ക് ചെറിയ തോതിലേ തന്നിട്ടുള്ളൂ. ആ സ്വാതന്ത്ര്യം എന്താണ്? നമുക്ക് ഏത് ഗുണത്തിൽ നിൽക്കണം, സത്വഗുണത്തിൽ നിൽക്കണോ, രജോ ഗുണത്തിൽ നിൽക്കണോ, അതോ തമോ ഗുണത്തിൽ നിൽക്കണോ, ആ ഒരു തെരഞ്ഞെടുക്കാനുള്ള ഒരു അല്പ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പോ ഭഗവാൻ പറയുന്നത് എന്റെ ശാശ്വത അംശങ്ങളാണ്. ഭഗവാന്റെ അംശങ്ങൾ എന്ന് പറയുമ്പോ വിഷ്ണു തത്വം, അതെന്താണ്? സ്വാംശ എന്ന് പറയും. വിഷ്ണു തത്വം എന്ന് പറയുമ്പോൾ സ്വാംശ, പിന്നെ വിഭിന്നാംശ. എന്താണ്? സ്വാംശ വിഭിന്നാംശ എന്നുണ്ട്. അപ്പൊ സ്വാംശത്തിൽ വരുന്നത് ആരാണ്? ഭഗവാന്റെ വിഷ്ണു തത്വങ്ങൾ. അപ്പൊ വിഷ്ണു തത്വങ്ങൾ ഏതൊക്കെയാ നമുക്കറിയാം. എന്താ പറയാ, ശ്രീരാമനാവട്ടെ, നരസിംഹനാവട്ടെ, നരസിംഹ ഭഗവാൻ, രാമ, നരസിംഹ, ഇങ്ങനെയുള്ള മത്സ്യകൂർമ്മ, ഇതൊക്കെ വിഷ്ണു തത്വങ്ങളാണ്. അതൊക്കെ വിഷ്ണു തത്വത്തിൽ വരുന്നതാണ്. ഓരോന്നിനും വൈകുണ്ഠ ലോകങ്ങളുണ്ട് അല്ലെ, അതൊക്കെ പെർമനന്റ് ആണ്, ധാമങ്ങളുണ്ട്. പക്ഷെ ഈ സ്വാംശം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പക്ഷെ ഇനി വിഭിന്നാംശം എന്ന് പറയുന്നത് ഏതാണ്? നമ്മളാണ്, ഈ ജീവസത്തകൾ അല്ലെങ്കിൽ ജീവാത്മാക്കൾ. ആത്മാക്കൾ മൂന്നും ഒന്ന് തന്നെ. ജീവസത്ത, ആത്മാ, ജീവാത്മാവ് എല്ലാം എന്താണ്? ഇതാണ് വിഭിന്ന തത്വങ്ങൾ, എന്താ വിഭിന്നാംശം എന്ന് പറയുന്നത് ഭഗവാന്റെ. അപ്പൊ ഭഗവാൻ പറയുന്നു ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. അപ്പൊ നമ്മൾ ബദ്ധരാകപ്പെടുകയാണ്. നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് ഉത്കൃഷ്ട ശക്തിയാണ്. പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ 3 ഗുണങ്ങളുടെ സമ്പർക്കത്താൽ നമ്മൾ എന്താണ്? ബദ്ധരാകപ്പെടുകയാണ്. പിന്നെ ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചവൻ അവർ കഠിന അധ്വാനം ചെയ്യുകയാണ്. എന്തുകൊണ്ട് ഭഗവാൻ ഇത് പറയുന്നു? അതായത് നമുക്ക് 5 ഇന്ദ്രിയങ്ങളുണ്ട്, 5 കർമ്മേന്ദ്രിയങ്ങളും ഉണ്ട്. പക്ഷെ ഇപ്പൊ ജ്ഞാനേന്ദ്രിയത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ 5 ജ്ഞാനേന്ദ്രിയ ഏതാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഈ 5 ജ്ഞാനേന്ദ്രിയവും അതിന്റെ കൂടെ തന്നെ ഒരു ഇന്ദ്രിയം കൂടി ഭഗവാൻ ചേർക്കുന്നു. ഏതാണത്? മനസ്സ്. കാരണം മനസ്സ് അന്തരേന്ദ്രിയ എന്ന് പറയും, നമ്മള് ഇന്റേണൽ സെൻസ് എന്ന് പറയും. അപ്പോ മനസ്സും കൂടി ഒരു ഇന്ദ്രിയമാണ്. അതുകൊണ്ട് അന്തരേന്ദ്രിയം ചേർന്നിട്ട് ഇപ്പോൾ എന്താണ്? 6 ഇന്ദ്രിയങ്ങൾ. ഭഗവാൻ പറയുന്നു ഷഷ്ടാനി ഇന്ദ്രിയാണി. ഷഷ്ട എന്ന് പറഞ്ഞ 6 ഇന്ദ്രിയം. അപ്പൊ 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിന അധ്വാനം ചെയ്യുന്നു. നമുക്ക് ചെയ്യണ്ടേ അല്ലെ? നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിലനിർത്തണമെങ്കിൽ, നമുക്കിവിടെ നിലനിൽക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കർമ്മം ചെയ്തേ മതിയാവുള്ളൂ. അത് ഏത് ഗുണത്തിൽ ചെയ്യുന്നു അതിനനുസരിച്ച ശരീരം അടുത്ത ജന്മം നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ ഏത് ഗുണത്തിലാണ് ചെയ്യുന്നത്, എന്താണ് ആഹാര രീതി, എന്താണ് നമ്മുടെ കർമ്മങ്ങള്, സ്വഭാവം, ഇതൊക്കെ ആശ്രയിച്ചായിരിക്കും അടുത്ത ജന്മം. അപ്പൊ പക്ഷെ നമ്മളിവിടെ കഠിന അധ്വാനം ചെയ്യുക തന്നെ വേണം. കാരണം ഇവിടെ നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഇവിടെ നിലനിൽക്കണം. ആ കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. ബ്രഹ്മാവ് തൊട്ട് ഈ താഴ്ന്ന, അതായത് ഒരു ഉറുമ്പ് വരെ വെറുതെ ഇരിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. എല്ലാവരും കർമ്മം ചെയ്തേ മതിയാവുള്ളൂ. അപ്പൊ ഭഗവാൻ പറയുന്നു കഠിന അധ്വാനം ചെയ്യുകയാണ്. ആര്? ജീവസത്തകള്. ഭഗവാന്റെ ശാശ്വതമായ അംശമാണ്. പക്ഷെ ബദ്ധരാണ്, 3 ഗുണങ്ങളാൽ ബദ്ധരാണ്. കഠിന അധ്വാനം ചെയ്യുന്നു. മനസ്സെന്ന ഇന്ദ്രിയം കൂടി ചേർന്നുകൊണ്ട്, അതായത് 5 ഇന്ദ്രിയങ്ങളുടെ കൂടെ. ഇതിപ്പോ നമുക്ക് വിരലുകൾ, നമ്മുടെ കൈയിന്റെ ഇപ്പൊ കൈ ആണെങ്കിലും നമ്മുടെ വിരലുകളാണെങ്കിലും ഇതൊക്കെ എന്താണ്? നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമല്ലേ? അതേപോലെയാണ് ഭഗവാന്റെ നമ്മള് ഭാഗമാണ്. ആ ഭാഗമായതുകൊണ്ട് ഭഗവാൻ പറഞ്ഞില്ലേ, നമ്മൾ അതീന്ദ്രിയ സത്വത്തിൽ എത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതീന്ദ്രിയ, അതായത് വസുദേവ അവസ്ഥയിൽ എത്തുമ്പോ എന്താണ്? നമ്മൾ ഭഗവാന് സമമാകണം, അതായത് തുല്യരാകണം. ഏതില്? ഗുണത്തിൽ. അളവിലല്ല, ഗുണത്തിൽ ഒന്നാവും. അതാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോ ശരീരത്തിന്റെ ഭാഗമാണ് ഈ കൈയും വിരലുകളൊക്കെ. അതേപോലെ ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. മമൈവാംശോ ജീവലോകേ, സനാതനമായ അംശങ്ങളാണ്. ഇപ്പോ ഉദാഹരണം എന്ന് പറഞ്ഞപ്പോ തീ പ്രജ്വലിക്കുന്ന ആ തീയിൽ നിന്നും എന്താണ്? ആ തീപ്പൊരികൾ ഇങ്ങനെ പുറത്തേക്ക് വരും അല്ലെ? ആ തീപ്പൊരികളൊക്കെ പുറത്തു വരുമ്പോ അതിൽ എന്ത് ഗുണം ഉണ്ടായിരിക്കും? ആ ഒരു തീയിന്റെ ഗുണം ഉണ്ടായിരിക്കും. എന്താണ് തീയിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ? അതായത് ഹീറ്റ് ആൻഡ് ലൈറ്റ് എന്ന് നമ്മൾ പറയും അല്ലെ? ആ വെളിച്ചവും പിന്നെന്താ പ്രകാശവും പിന്നെന്താണ്? ആ ചൂടും അല്ലെ? ആ തീയിന്റെ ഗുണം ആ തീപ്പൊരികൾക്ക് ഉണ്ടാവും. പക്ഷെ നമ്മൾ ആ തീപ്പൊരി വരുന്നത് എവിടെ നിന്നാണ്? തീയിൽ നിന്നാണ്. എന്നും പറഞ്ഞ് നമ്മൾ ആ തീപ്പൊരിയെ നമ്മൾ ഒരിക്കലും തീയാണെന്ന് പറയില്ല. കാരണം അതിൽ നിന്ന് വന്നെങ്കിലും നമ്മൾ അതിനെ തീപ്പൊരി എന്നേ പറയുള്ളൂ, തീയാണെന്ന് പറയില്ല. സെയിം അതേപോലെ തന്നെ
ഭഗവാൻ ഇപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ തീയാണെങ്കിൽ അതിൽ നിന്ന് വന്നിട്ടുള്ള നമ്മള് ജീവസത്തകളാണ്. അതുകൊണ്ട് അതിന്റെ ഗുണം ഉണ്ടാവും. ഹീറ്റ് ആൻഡ് ലൈറ്റ് എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ആ വെളിച്ചവും ആ ചൂടും, ആ ഗുണങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടായിരിക്കും. പക്ഷെ അളവിലൊന്നല്ല, ഗുണങ്ങളൊക്കെ നമ്മൾക്കും ചെറിയ തോതിൽ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഭഗവാന്റെ അംശങ്ങളാണ്. അത് മനസ്സിലാക്കി തരാണ് ഇതില്. ശരീരം യഥവാപ്നോതി യച്ഛാപുത്കാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാന്തി വായുർഗന്ധാനി വാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവസങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഇത് സ്വാഭാവികമായി നമുക്ക് എല്ലാവർക്കും ഒരു സംശയം തോന്നാം, അല്ലെ, എങ്ങനെയാണ് ഇപ്പൊ ഒരു ആത്മാവ് പുറത്തു വന്നു കഴിഞ്ഞാല്? നമ്മൾ പറഞ്ഞു ഭൗതിക ശരീരം, അതായത് സ്ഥൂല ശരീരമുണ്ട്, അത് നശിക്കും. നമ്മൾ മരണപ്പെടുമ്പോൾ എന്താണ്, സ്ഥൂല ശരീരം നശിക്കും. അപ്പൊ ഭൗതിക ശരീരം നശിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് ആത്മാവ് പുറത്തു വരുമ്പോൾ ഒരു സൂക്ഷ്മ ശരീരമായിട്ടാണ് അത് പുറത്തു വരുന്നത്. പുറത്തു വന്നത് മറ്റൊരു ശരീരം കൈകൊള്ളുന്നു, അല്ലെ? മറ്റൊരു ശരീരം കൈകൊള്ളുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതെങ്ങനെയാണ് സംഭവിക്കുന്നത്, അല്ലെ? ഇപ്പൊ നമ്മൾ ഇന്നലെയും ഞാൻ പറഞ്ഞു, അതായത് കാറ്റ് ഉപമ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഒരു ഉദാഹരണം കാറ്റാണ്. അതായത് കാറ്റ് എങ്ങനെയാണ് ഗന്ധങ്ങളെ എന്ന പോലെ, കാറ്റ് ഭൗതിക ലോകത്തിലെ ജീവസത്ത എങ്ങനെയാണ് കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവസങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു, അതായത് ഇപ്പൊ കാറ്റ് നമ്മൾ പറഞ്ഞു, കാറ്റിന് പ്രത്യേകിച്ച് ഒരു ഗന്ധമില്ല. കാറ്റിന് എന്താണ്, പ്രത്യേകിച്ചൊരു ഗന്ധമില്ല. പക്ഷെ അത് നല്ല പൂന്തോട്ടത്തിലാണ് അത് പോകുന്നതെങ്കിൽ, കാറ്റ് വീശുന്നതെങ്കിൽ അവിടുന്ന് നമുക്ക് നല്ലൊരു സുഗന്ധം കിട്ടും. പക്ഷെ നേരെ മറിച്ച് അത് മലിനമായിട്ടുള്ള, വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്ത് കൂടെയാണ് ആ കാറ്റ് പോകുന്നതെങ്കിൽ നമുക്കതൊരു ദുർഗന്ധമായി തീരും. അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല കാറ്റിന് ദുർഗന്ധമുണ്ട്, കാറ്റിന് സുഗന്ധം ഉണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാറ്റിന് ഒന്നുമില്ല, ഒരു ഗന്ധവും ഇല്ല. പക്ഷെ അത് എവിടെയാണോ പോകുന്നത്, ഏത് സ്ഥലത്ത് കൂടെയാണോ അത് പോകുന്നത്, അതിനനുസരിച്ചായിരിക്കും അത് സങ്കല്പം കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ ജീവസത്തയ്ക്ക് ഒരു സങ്കല്പം ഇല്ല. അതായത് ഉള്ളിലിരിക്കുന്ന ആത്മാവിന് ഒന്നുമില്ല. ആത്മാവിന് സ്ത്രീ എന്നോ പുരുഷൻ എന്നോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ആത്മാവ് എന്താണ്, ഈ നമ്മുടെ മനസ്സ്, ബുദ്ധി, പിന്നെന്താണ് മിഥ്യാഹങ്കാരം, അങ്ങനെയുള്ള 3 സൂക്ഷ്മ ശരീരമായിട്ടുള്ള അതിനെ പുറത്തേക്ക് കൊണ്ടുവരും. അതിന്റെ കൂടെയാണ് പുറത്തു വരുന്നത്. പുറത്തു വന്നിട്ട് എന്ത് ചെയ്യും, അത് വേറൊരു ശരീരത്തിലേക്ക് പോകും. നമ്മളിപ്പോ ഭരത രാജാവിന്റെ കഥ പറഞ്ഞു. അതിലെന്താണ് സംഭവിച്ചത്? രാജാവിന്റെ ശരീരത്തിലുള്ള ആത്മാവ് എന്ത് ചെയ്തു, ആ മാനിനെ കുറിച്ച് ചിന്തിച്ച് രാജാവ് മരിക്കുമ്പോ എന്താണ്, ആ ആത്മാവ്, രാജാവിന്റെ ശരീരത്തിലുള്ള ആത്മാവ് എന്ത് ചെയ്തു, രാജാവിന്റെ ശരീരത്തിലുള്ളപ്പോ രാജാവിനെ പോലെ അത് പെരുമാറി. പക്ഷെ രാജാവിന്റെ ശരീരത്തിൽ നിന്ന് അത് മാനിന്റെ ശരീരം സ്വീകരിക്കുമ്പോൾ അതെന്താ ചെയ്തേ, അത് മാനായിട്ട് മാറി. അപ്പൊ മാൻ എന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ച് പ്രവർത്തനമായിരുന്നു ആ ശരീരത്തില്. അപ്പൊ അതാണ്, ഈ ആത്മാവിന് പ്രത്യേകിച്ച് ഒന്നുമില്ല, അതിന്റെ യാതൊരു ഇതുമില്ല. അത് ഒന്നും ഗുണങ്ങൾ, അത് ഏത് ഗുണത്തിലും വരുന്നില്ല, അതൊരു കർമ്മവും ചെയ്യുന്നില്ല, അത് വെറുതെ ഉദാസീനൻ എന്ന പോലെ ആത്മാവ് ഇരിക്കുകയുള്ളൂ. ഒരു ശരീരം വേണം, അത്രയേ ഉള്ളൂ അതിന്. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ രാജാവിന്റെ ശരീരത്തിലിരിക്കുമ്പോ അതുപോലെ ബിഹേവ് ചെയ്തു, ഒരു മാനിന്റെ ശരീരത്തിൽ വരുമ്പോ അതുപോലെ പ്രവർത്തിച്ചു, അത്രമാത്രം. അതേപോലെ ഇവിടെ പറയാണ്, കാറ്റുപോലെ തന്നെ ഇവിടെയും ഇവിടെ ഉപമ കൊടുത്ത് പറയാണ്. അതായത് ഒരു ശരീരത്തിൽ നിന്ന് ഈ ജീവസത്ത മറ്റൊരു ശരീരം സ്വീകരിക്കുമ്പോൾ എന്താ സംഭവിക്കുക, ഈ ശരീരത്തിൽ നിന്ന് ഉള്ളപ്പോ ഇതിലെ പോലെ, പിന്നെ വേറെ, ഇപ്പൊ ഞാനൊരു സ്ത്രീ ആയിരിക്കുമ്പോൾ സ്ത്രീ എങ്ങനെയാണോ ബിഹേവ് ചെയ്യുക അതുപോലെ ആയിരിക്കും. പക്ഷെ അത് അടുത്ത ജന്മത്തിൽ ഇപ്പൊ ഞാൻ ഒരു പുരുഷനായി, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ഞാൻ ഒരു നായയാകുമ്പോൾ ആ നായയുടെ ശരീരത്തിൽ എങ്ങനെയാണോ ഇരിക്കേണ്ടത് അതുപോലെ ആത്മാവ് അവിടെ ഇരിക്കും. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ ആ ശരീരത്തിനനുസരിച്ച് അതവിടെ ഉണ്ടായിരിക്കും, അത്രമാത്രം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം അത് സ്വീകരിക്കുന്നു. 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം. അപ്പൊ നമുക്കൊന്നും അഹങ്കരിക്കാനോ അഭിമാനിക്കാനോ ഒന്നുമില്ല. കാരണം എന്താന്ന് വെച്ചാല് നമ്മളിപ്പോ മനുഷ്യ സ്ത്രീ ആയിരിക്കാം, പക്ഷെ അത് അടുത്ത ജന്മം എന്താണോ എന്റെ ഗുണത്തിനനുസരിച്ച്, എന്റെ കർമ്മത്തിനനുസരിച്ച്, എന്റെ സ്വഭാവത്തിനനുസരിച്ച് എന്റെ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകും. എന്നിട്ട് ആ ശരീരത്തിന്റെ പ്രകൃതം അനുസരിച്ച് അത് ജീവിക്കും, അവിടെ അതിലിരിക്കും, അത്രേ ഉള്ളൂ. അത് യാത്രക്കാരൻ എന്ന പോലെ, ഒരു വാഹനമാണ് ഈ ശരീരം, അത് സഞ്ചരിക്കുന്ന ഒരു യാത്രക്കാരനെ പോലെ, അത്രമാത്രം. ശ്രോത്രം ചക്ഷുശ്ച സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈകൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ എന്താണ്, 5 ഇന്ദ്രിയങ്ങൾ. ഇപ്പൊ അതായത് മനുഷ്യ ശരീരത്തിലുള്ളപ്പോ 5 ഇന്ദ്രിയങ്ങൾ ഈ രീതിയിലാണെങ്കിൽ, അതിപ്പോ ഇനി വേറെ ഒരു ആനയോ അല്ലെങ്കിൽ നായയോ അതല്ലെങ്കിൽ ഒരു പൂച്ചയോ അതാകുമ്പോൾ എന്താണ്, ആ ശരീരത്തിനനുസരിച്ച ഇന്ദ്രിയങ്ങൾ അതിനുണ്ടായിരിക്കും, അല്ലെ? അത് ഓരോ ജീവസത്തയ്ക്കും ഓരോ ശരീരം കിട്ടുമ്പോൾ അതിനനുസരിച്ച പെരുമാറ്റമായിരിക്കും. ഇപ്പോ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇന്ദ്രിയങ്ങൾ നമ്മൾ പറഞ്ഞു, 5 ജ്ഞാനേന്ദ്രിയം. ഇനി
ഇന്ദ്രിയ വിഷയങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ശബ്ദം, സ്പർശം, രുചി, ഗന്ധം, ഇതൊക്കെയാണ് ആ ഇന്ദ്രിയ വിഷയങ്ങൾ അല്ലെ. അപ്പോ ഈ ഇന്ദ്രിയങ്ങൾക്ക് അനുയോജ്യമായ ആ ഇന്ദ്രിയ വിഷയങ്ങളെ അത് ഏത് ശരീരമാണോ സ്വീകരിച്ച് അതിനനുസരിച്ച് ആ ബോഡിയിൽ ഇരുന്നു കൊണ്ട് ഈ ജീവസത്ത എന്താണ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എൻജോയ് ചെയ്യും, ആസ്വദിക്കും. അതാണ്. അതിപ്പോ ഒരിക്കലും ചിന്തിക്കില്ല ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ മനുഷ്യനായിരുന്നു, ഈ ജന്മത്തിൽ എന്തുകൊണ്ട് ഞാൻ നായയായി, അയ്യോ എനിക്ക് വേണ്ടായിരുന്നു എന്നോ ഇനിയിപ്പോ ഞാൻ സുഖിക്കില്ല എന്നൊന്നും അത് ചിന്തിക്കില്ല. അത് നായ എങ്ങനെയാണോ പെരുമാറുന്നത്, പ്രവർത്തിക്കുന്നത്, അതിനനുസരിച്ച് അതോടെ ഇരിക്കും, അത് അവിടെ ആസ്വദിക്കും, ആ ശരീരം ആസ്വദിക്കും. അതാണ് പറയുന്നത്. അപ്പൊ ഏത് ശരീരം കിട്ടിയാലും ആ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്, ഇന്ദ്രിയ വിഷയങ്ങളെ ഉപയോഗിച്ച് അത് ആസ്വദിക്കും. അതാണ് പറയുന്നത്. ഉത്ക്രാമന്തം സിതം വാപി ഭുഞ്ചാനം വാ ഗുണാൻവിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാന ചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നു എന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് എന്താണ് ഏത് തരം ശരീരമാണ് സ്വീകരിക്കുന്നതെന്നോ അത് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. അപ്പൊ മൂഢന്മാർ എന്ന് പറഞ്ഞാൽ വിഡ്ഢികൾക്ക്. അപ്പൊ ഈ വിഡ്ഢികൾക്ക് ഇതൊന്നും മനസ്സിലാകില്ല എന്ന് പറയാണ്. അതായത് ഇതിനൊക്കെ മനസ്സിലാണെങ്കിൽ നമുക്ക് എന്തുണ്ടായിരിക്കണം? ജ്ഞാനത്തിന്റെ അകക്കണ്ണ് വളരെ ആവശ്യമാണ്. അത് തെളിഞ്ഞവർക്ക് എന്താണ് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. ഈ ജ്ഞാനത്തിന്റെ കണ്ണ് എങ്ങനെയാ നമുക്ക് കിട്ടുക? അപ്പൊ നമ്മൾ പറഞ്ഞു ചർമ്മചക്ഷു. ചർമ്മചക്ഷു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ ചർമ്മത്തിൽ നമ്മുടെ ദേഹത്തിൽ കിട്ടുന്ന ഇപ്പൊ നമ്മുടെ 5 ഇന്ദ്രിയങ്ങളിൽ ഒന്നാണ് കണ്ണ്. അപ്പൊ അത് ചർമ്മചക്ഷുവാണ്. അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട് അല്ലെ. അതിന് കാണാൻ ഒരു പരിധിയുണ്ട്. അതിന് എന്താ പറയാ, അതിൽ കൂടുതൽ അതിന് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ ടെലിസ്കോപ്പ് ആയാലും മൈക്രോസ്കോപ്പ് ഒക്കെ എന്തിനാ ഉപയോഗിക്കുന്നത്? അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ ഈ ജ്ഞാനചക്ഷു എന്ന് പറയുമ്പോൾ എന്താണ്? അത് ശാസ്ത്രചക്ഷു. ജ്ഞാനം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നു അല്ലെ. ശ്രീകൃഷ്ണനെ കുറിച്ച് നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? നമ്മൾ കണ്ടുകൊണ്ടാണോ മനസ്സിലാക്കുന്നത്? ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട് അല്ലെ. നമ്മൾ കേൾക്കുന്നു, ഭഗവാനെ കുറിച്ച് വായിക്കുന്നു, ഭഗവാനെ കുറിച്ച് നമ്മുടെ ഗുരുക്കന്മാരിൽ നിന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കുന്നു. അപ്പോ ഇത് ജ്ഞാനത്തിലൂടെ ലഭിക്കുന്ന അറിവാണ് അല്ലെ. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു കണ്ണുള്ളപ്പോ മാത്രമാണ് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചം എന്താ, 3 ഗുണങ്ങൾ എന്താ, എങ്ങനെയാണ് ഇതിൽ നിന്ന് മോചനം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടതാണ് ജ്ഞാനക്കണ്ണ്. ആ ജ്ഞാനത്തിന്റെ കണ്ണ് നമുക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ വിഡ്ഢികൾക്ക് അല്ലെങ്കിൽ മൂഢന്മാർ, അതായത് വിഡ്ഢി എന്ന് പറഞ്ഞാൽ ഫൂൾസ് എന്ന് പറയും, അവർക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. എങ്ങനെയാണ് ഒരു ജീവാത്മാവ് ഒരു ശരീരം വിട്ട് ഇനിയൊരു ശരീരത്തിലേക്ക് പോകുന്നത്? പക്ഷെ എല്ലാവരും ചിന്തിക്കും ഒരു ജന്മം മാത്രമേ ഉള്ളൂ, ഈ നമ്മൾ മരിക്കുന്നതോടെ എല്ലാം കഴിഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അത് അങ്ങനെയല്ല. നമ്മൾ മരിക്കുന്നതോടെ എല്ലാം തീരുന്നില്ല, ഇനി വീണ്ടും തുടങ്ങാണ്. ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച. മരിക്കുന്ന ആള് ജനിക്കും, ജനിച്ച ആള് മരിക്കും. അപ്പൊ അതിങ്ങനെ തുടർച്ചയായിട്ട് അത് പോയിക്കൊണ്ടിരിക്കും ആ ചക്രം. അതങ്ങനെയാണ് ആ ചക്രം പോകുന്നത്. പക്ഷെ നമ്മൾ വിഡ്ഢികളാണെങ്കിൽ ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല. എന്താണ് ഗുണം, എങ്ങനെയാണ് ക്ലേശങ്ങൾ, ഭൗതിക ക്ലേശങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ജീവാത്മാവ് ഇങ്ങനെ ഈ സൈക്കിളിൽ വന്ന് പെടുന്നത്, അതൊക്കെ അവിടുന്ന് മോചിപ്പിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, ഈ പ്രവൃത്തികളൊക്കെ എന്താ ചെയ്യേണ്ടത്, ഒന്നും തന്നെ വിഡ്ഢികൾക്ക് മനസ്സിലാവില്ല. പക്ഷെ ഇത് ഗുരുവിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം, പുസ്തകത്തിൽ നിന്ന്, അതായത് ധർമ്മഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ പ്രത്യക്ഷമാവുകയുള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. യതന്തോ യോഗിനശ്ചൈനം പശ്യന്തി ആത്മന്യവസ്ഥിതം യതന്തോ പ്രകൃതാത്മാനം നൈനം പശ്യന്തി അചേതസഃ. ഇവിടെ എന്താ പറയുന്നത്? ആത്മസാക്ഷാത്കാരം ലഭിച്ച എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. അതാ പറയുന്നത് നമുക്ക് ജ്ഞാനം വേണം, നമുക്ക് ഭക്തജന സംസർഗം വേണം. ഈ ഭക്തജന സംസർഗം ഇല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങളിൽ നമുക്ക് താല്പര്യം തോന്നില്ല. കാരണം നമ്മൾ ഭക്തജനത്തിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ എന്താണ് നമ്മുടെ ആസക്തി? എന്തായി? ഭൗതികമായിട്ടുള്ള ആസക്തിയായി. അതായത് ഇന്ദ്രിയ വിഷയങ്ങളെ അനുഭവിക്കണം, ഭൗതികമായിട്ടുള്ള ആ സുഖങ്ങൾ എനിക്ക് വേണം, അതാണ് തൃഷ്ണ. അത് കൂടി വരും. അപ്പൊ ഈ തൃഷ്ണ കൂടി വരുമ്പോ നമ്മൾ വീണ്ടും വീണ്ടും ഭൗതിക ലോകത്ത് തന്നെ ഇരിക്കും. പക്ഷെ ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സജ്ജന സംസർഗം വേണം. ഭഗവാൻ 10ാം അധ്യായത്തിൽ പറയുന്നില്ലേ, മച്ചിത്താ മദ്ഗത പ്രാണ ബോധയന്തഃ പരസ്പരം. അതായത് ഭക്തന്മാര് തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? അവർക്കുള്ള ജ്ഞാനം പരസ്പരം കൈമാറുന്നു. ചിത്രത്തിലും കാണാം അവരെന്താ ചെയ്യുന്നത്? അവര് ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നു, ഭഗവാന്റെ കഥകൾ കേൾക്കുന്നു, ഭഗവാനെ എങ്ങനെയാണ് എന്റെ ആത്മാവിനെ ഞാൻ മോചിപ്പിക്കുക ഈ ശരീരത്തിൽ നിന്ന്, അതൊക്കെയാണ് അവർ മനസ്സിലാക്കുക. അല്ലാതെ അവർ സമയം പാഴാക്കി കളയില്ല. അപ്പൊ ഇവിടുന്ന് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കും. അവർ വെറുതെ ഇരിക്കില്ല. അവർ ഈ ശരീരം കിട്ടി എനിക്ക്, അപ്പൊ എത്രയും പെട്ടെന്ന് എന്റെ ആത്മാവിനെ ഈ ശരീരത്തിൽ നിന്ന് എനിക്ക് മോചിപ്പിക്കണമെങ്കിൽ എന്താണ് അതിന് വഴി? അത് ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കും. അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ജ്ഞാനം മാത്രം കിട്ടിയതുകൊണ്ടായില്ലല്ലോ,
നമുക്ക് ആ ജ്ഞാനം കിട്ടുമ്പോൾ അത് നമ്മൾ പ്രാക്ടിക്കൽ ആക്കണം. അതായത് നമ്മൾ പ്രായോഗികമാക്കിയാൽ മാത്രമാണ് അത് വിജ്ഞാനമായി മാറുന്നത്. അല്ലെങ്കിൽ എന്താണ്, നമുക്ക് കിട്ടുന്ന ജ്ഞാനം അതെന്നും ജ്ഞാനമായി തന്നെ ഇരിക്കും, അതിൽ നിന്ന് യാതൊരു പ്രയോജനവും ഉണ്ടായിരിക്കില്ല. നമ്മളത് പ്രായോഗികമാക്കണം, എങ്കിൽ മാത്രമാണ് ആ ജ്ഞാനം വിജ്ഞാനമാകുന്നത്. അപ്പൊ ഇതെല്ലാം വ്യക്തമായി ആർക്കാണ് കാണാൻ കഴിയുന്നത്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ. എന്താണ് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ? ഭഗവാൻ ആരാണ്, ഞാൻ ആരാണ്, ഞാൻ എന്തിനിവിടെ വന്നു, എന്റെ ജോലി എന്താണ്, ഞാൻ എന്താ ചെയ്യണം, മരിക്കും മുന്നേ എനിക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ അറിഞ്ഞില്ലെങ്കിൽ അതതോ ബ്രഹ്മ ജിജ്ഞാസ അല്ലെങ്കിൽ ജീവസ്യ തത്വ ജിജ്ഞാസ, ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒരു തരത്തിൽ ഇതൊന്നും മനസ്സിലാകില്ല. പക്ഷെ അതാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും അറിയാത്ത ആൾക്കാർ എന്താ ചിന്തിക്കുക? ഒരു ജന്മം മാത്രമേ ഉള്ളൂ, അത് നമ്മൾ ആസ്വദിക്കണം. നമ്മൾ ആസ്വദിക്കണം. ഇനിയൊരു ജന്മം അവർ വിശ്വസിക്കുന്നില്ല. ചില ആൾക്കാർ എങ്ങനെയാണ്? പുനർജന്മത്തിലൊന്നും വിശ്വസിക്കില്ല, ആത്മാവിന്റെ സാന്നിധ്യത്തില് അവർ വിശ്വസിക്കുന്നില്ല. കാരണം അവർക്ക് ആത്മാവിനെ കുറിച്ച് അവർ ചിന്തിക്കുകയില്ല. അവർ വെറും ഈ കാണുന്ന, പുറമേ കാണുന്ന ആ ശരീരത്തെ മാത്രം, അതിനെ വൃത്തിയാക്കിക്കൊണ്ട് അതിനെ മിനുക്കിക്കൊണ്ടിരിക്കാൻ മാത്രമേ അവര് ചിന്തിക്കുകയുള്ളൂ. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ആത്മഹത്യ പോലും ഒരു ജന്മം മാത്രമല്ലല്ലോ. കാരണം നമ്മൾ ആത്മഹത്യ ചെയ്യുമ്പോൾ എന്താണ്? സ്ഥൂലമായ ശരീരം നഷ്ടപ്പെടുന്നു, പക്ഷെ ഉള്ളിലുള്ള ആ സൂക്ഷ്മ ശരീരം അവിടെ നിൽക്കുന്നു, അത് ആത്മാവിന്റെ കൂടെ പുറത്തേക്ക് വരും. അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ജ്ഞാനം ഉണ്ടായിരിക്കണം, ആത്മസാക്ഷാത്കാരം നമ്മൾ നേടണം, അതിനുള്ള പ്രയത്നം നമ്മൾ ചെയ്യണം. വ്യക്തമായി കാണാൻ കഴിയും അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക്. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എന്താണ്, ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാനോ കാണാനോ കഴിയില്ല. കാരണം ഇത് കാണണമെങ്കിൽ ബാഹ്യമായിട്ടുള്ള നമ്മുടെ ചർമ്മ ചക്ഷുസ് കൊണ്ട് നമുക്ക് സാധിക്കില്ല. നമുക്ക് ജ്ഞാനചക്ഷുസ്, അതായത് ജ്ഞാനത്തിന്റെ അകക്കണ്ണുണ്ടായിരിക്കണം, എങ്കിലേ ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. യദാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം യച്ചന്ദ്രമസി യച്ഛാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. എന്തവിടെ ഭഗവാൻ പറയുന്നത്? പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിന് ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പോ നമ്മളിപ്പോ കാണുന്ന സൂര്യൻ ഉണ്ടെങ്കിൽ ആ സൂര്യന് കൃഷ്ണൻ പറയുന്നുണ്ട്, 8-ാം അധ്യായത്തിൽ പറയുന്നു. എന്താ പറയുന്നത്? രസോഹം മക്സുകോന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ പറയുന്നുണ്ട്. അത് ഞാനാണ് ആ സൂര്യനായാലും ആ ചന്ദ്രനായാലും ആ വെളിച്ചം കൊടുക്കുന്ന ആരാണ്? പ്രഭാസ്മി. ആ പ്രകാശം കൊടുക്കുന്ന ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഉറവിടം ഭഗവാനാണ്. അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ ഭഗവാൻ നമ്മൾ മനസ്സിലാക്കണം, സൂര്യനെ കാണുമ്പോഴായാലും ചന്ദ്രനെ കാണുമ്പോഴായാലും ആ തേജസ്സിന് കാരണം ആരാണ്? ഉറവിടം ആരാണ്? ഉത്ഭവസ്ഥാനം ആരാണ്? അത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അത് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ കാരണം എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നമുക്ക് ആലോചിക്കാം അല്ലെ, നമുക്കിപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നു, നമുക്കിപ്പോ സൂര്യൻ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ചന്ദ്രൻ ഇല്ലെങ്കിൽ അഗ്നി ഇല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും തന്നെ നടക്കില്ല. നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഭഗവാൻ അറിയാം. അതുകൊണ്ടാണ് നമുക്ക് ഭൗതിക ലോകത്തെ സൂര്യനും ചന്ദ്രനും അഗ്നിയും ഒക്കെ തന്നിട്ടുള്ളത് അല്ലെ. അഗ്നിയിലൂടെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണ്ടല്ലേ? ഭക്ഷണം പാചകം ചെയ്യണമെങ്കിലും ഓരോ ഇൻഡസ്ട്രി നടക്കണമെങ്കിലും എന്തെല്ലാം കാര്യത്തിന് അഗ്നിയുടെ ആവശ്യമുണ്ട്. അപ്പൊ അഗ്നിയുടെ ആവശ്യമുണ്ട്, നമുക്ക് ചന്ദ്രൻ വേണം, സൂര്യന്റെ വെളിച്ചമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പൊ നമുക്ക് അത്രയ്ക്കൊക്കെ നമ്മൾ ഡിപ്പെൻഡൻസി, അതായത് നമ്മൾ അത്രയും ആശ്രയിച്ചിരിക്കുകയാണ് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ഇതൊക്കെ നമ്മൾ ആശ്രയിച്ചിരിക്കുകയാണ്. അപ്പോ നമുക്ക് ആ ഒരു ഇന്നെന്താ ഗ്രാറ്റിറ്റ്യൂഡ്, നമുക്ക് ആ ഒരു നന്ദി പ്രകടനം ഉണ്ടായിരിക്കണം ജീവിതത്തിൽ. എപ്പോഴും ഇതൊക്കെ കാണുമ്പോഴും ഭഗവാൻ നമുക്കൊന്നും പൈസ ഈടാക്കുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല അല്ലെ. ഭഗവാൻ നമുക്ക് ഇതൊക്കെ ഫ്രീ ആയിട്ടാണ് അല്ലെ. സൗകര്യം എല്ലാം വളരെയധികം സൗകര്യം ഒരുക്കി തന്നിട്ടുണ്ട് ഭഗവാൻ. പക്ഷെ നമ്മൾ എന്താ ഭഗവാന് തിരിച്ചു ചെയ്യുന്നത്? നമുക്കൊന്നും ചെയ്യാനില്ല. ആ ഭഗവാനെ നന്ദി പ്രകടനമായിട്ട് നമ്മൾ എന്താണ്, ഭക്തി പുരസരമായ സേവനം അനുഷ്ഠിക്കുമ്പോൾ തന്നെ അതൊരു ഗ്രാറ്റിറ്റ്യൂഡാണ്, അത് നന്ദി പ്രകടനമാണ് ഭഗവാനോടുള്ളത്. അപ്പൊ എല്ലാത്തിനും എന്ത് കാണുമ്പോൾ നമ്മൾ വിഭൂതി യോഗത്തിൽ മനസ്സിലാക്കി, ഭഗവാന്റെ തേജസ്സാണ്, എന്തിനും നിലനിൽപ്പില്ല. ഇവിടെ കാണുന്ന ഒന്നിനും തന്നെ അതിൻ്റെതായ നിലനിൽപ്പില്ല. അതിന് ഭഗവാൻ തന്നെ വേണം, എങ്കിൽ മാത്രമേ അതൊക്കെ നിലനിന്ന് പോകുന്നുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന്റെ കരുണയില്ലെങ്കിൽ നമുക്കിതൊന്നും ലഭ്യമല്ല. നമുക്കിതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതവും സുഖമായിരിക്കില്ല. ഇവിടെ ഗാമാവിശ്യ ഭൂതാനി ധാരയാമ്യഹമോജസ ഉഷ്ണാമീ ചൗഷധി സർവ സോമോ ഭൂത്വ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. അപ്പൊ നമുക്കറിയാം വായുമണ്ഡലത്തില് ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെയാണ് അതിൻ്റെതായ സ്ഥാനത്ത് നിൽക്കുന്നത്? അവിടെ ആരാണുള്ളത്? അതിന് ഭഗവാൻ പറയുന്നു, ഞാൻ ഉൾപൂകി. നമ്മൾ പറയുന്നത് ഭഗവാൻ എല്ലാത്തിലും എന്താണ്, ഓരോ ബ്രഹ്മാണ്ടം ഭഗവാൻ സൃഷ്ടിക്കുന്നത്. കാരണോദക്സായി സൃഷ്ടിക്കുമ്പോ ഗർഭോദക്സായി ഓരോ ബ്രഹ്മാണ്ടത്തിലും ഉള്ളിലേക്ക് പോവാണ് അല്ലെ. എന്നിട്ട് അവിടെ വൈവിധ്യങ്ങൾ സൃഷ്ടിക്കുന്നു. അതേപോലെ ഇവിടെ പറയുന്നു, ഓരോ ഗ്രഹത്തിലും ഉൾപൂകി ഞാൻ അതിന്റെ ശക്തി കൊണ്ട്, എന്റെ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് അത് ആ ഭ്രമണപഥത്തിൽ അത് നിലനിന്ന് പോകുന്നത്. വായുമണ്ഡലത്തിൽ അതൊക്കെ അതിൻ്റെതായ സ്ഥാനത്ത് നിൽക്കണമെങ്കിൽ അത് ഭഗവാന്റെ ശക്തി മൂലമാണ്. ഇത് ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് ഭഗവാൻ എന്താകുന്നു?
ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ നമുക്കിതൊരു പുതിയ ഒരു അറിവാണ് അല്ലെ. നമ്മൾ എപ്പോഴും വിചാരിക്കും സസ്യങ്ങൾക്കൊക്കെ എന്താണ് വേണ്ടത്, സൂര്യപ്രകാശം മാത്രം മതി എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഭഗവാൻ ഭഗവത്ഗീതയില് പറഞ്ഞു മനസ്സിലാക്കി തരാണ്, വെറും സൂര്യപ്രകാശം ഉള്ളത് കൊണ്ടായില്ല, സസ്യങ്ങൾക്ക് ആ ജീവരസം ഞാനാണ് കൊടുക്കുന്നത്. എങ്ങനെയാണ്? ചന്ദ്രനിലൂടെ. ഭഗവാൻ സ്വയം ചന്ദ്രനായി തീർന്ന് അതിന്റെ പ്രകാശമായി തീർന്ന് ഭഗവാൻ ജീവരസം പകരുന്നു. എന്തുകൊണ്ടാണ് സസ്യങ്ങൾക്ക് ഇത്രയും, നമ്മൾ പറയില്ലേ അതിനെ സ്വാദുള്ളവയാക്കുന്നു ഭഗവാൻ. എങ്ങനെ? സസ്യങ്ങൾക്ക് രുചിയും സ്വാദും എല്ലാം എവിടുന്നാണ് കിട്ടുന്നത്? ഭഗവാൻ സ്വയം. ഭഗവാൻ ചന്ദ്രന്റെ ആ നിലാവിലൂടെ, ഭഗവാൻ നമ്മൾ പറയില്ലേ സൂര്യന്റെ പ്രകാശം എത്ര ആവശ്യമാണോ അതേ രീതിയിൽ ചന്ദ്രന്റെ നിലാവും ആവശ്യമാണ് സസ്യങ്ങൾക്ക്. അത് വളരാനും അത് രുചിയുള്ളതാകാനും എന്താണ് ഭഗവാൻ പറയുന്നു, ജീവരസം വേണം. അതിലൊരു രസം വേണമെങ്കിൽ അതെന്താണ്? ഭഗവാൻ ചന്ദ്രനായി സ്വയം ചന്ദ്രനായി കൊടുക്കുകയാണ്, സസ്യങ്ങൾക്കെല്ലാം ജീവരസം നൽകുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇവിടെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാൻ എന്തൊക്കെയല്ലേ ഭഗവാൻ, നമുക്ക് അതാണ് ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴല്ലേ ഭഗവാൻ ഓരോ നിമിഷവും നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റും. ഇവിടെ ഭഗവാൻ പറയുന്നു, അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹം ആശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. ഭഗവാൻ പറയുന്നു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ അതിനെ ദഹിപ്പിക്കുന്ന ഒരു അഗ്നി വേണം അല്ലെ. ആ എല്ലാ അഗ്നി ഇല്ലെങ്കിൽ എന്താണ് നമ്മൾ പറയാറില്ലേ, ദഹന, അതായത് അഗ്നി എന്ന് പറയുമ്പോൾ ദഹന ശക്തി എന്ന് പറയുമ്പോൾ മെറ്റബോളിസം എന്ന് പറയും. അപ്പൊ നമ്മുടെ ബോഡിയിൽ ആ മെറ്റബോളിസം ശരിക്കും സംഭവിച്ചില്ലെങ്കിൽ ആ ദഹനക്കേട് വരും. അപ്പൊ എന്താ സംഭവിക്കുക? നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരും അല്ലെ. ആ ഉദര രോഗങ്ങൾ ഒരുപാട് വരും. എങ്ങനെയാണ്? അവിടെ ഉള്ളിലുള്ള ആ പ്രക്രിയ, അതായത് ആ ഡൈജഷൻ എന്ന് പറയും, നമ്മൾ ആ മെറ്റബോളിസം എല്ലാം ശരിക്കും നടക്കണം. ആ ദഹനക്രിയ ശരിക്കും നടന്നില്ലെങ്കിൽ എന്താണ്? അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ആ ദഹനാഗ്നി ഞാനാണ്. എന്താണ്? ഭഗവാൻ ഉള്ളിലിരുന്നു കൊണ്ട്, ഭഗവാൻ നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മൾ കഴിക്കുന്ന ആ ഭക്ഷണത്തെ എല്ലാം ദഹിപ്പിക്കുന്ന ആ ഒരു അഗ്നി ഭഗവാനാണ്. അഗ്നിക്ക് എന്താ പേര്? വൈശ്വാനര. അഗ്നിയുടെ പേരെന്താണ്? വൈശ്വാനര. അപ്പൊ ഭഗവാൻ അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ. ഞാൻ എല്ലാ പ്രാണികളുടെ ദേഹത്തിൽ ഞാൻ ഉള്ളിൽ ഇരുന്നു കൊണ്ട് എല്ലാവരും കഴിക്കുന്ന ആ ഭക്ഷണത്തെ എല്ലാം ഞാൻ ഡൈജഷൻ ചെയ്യുന്നു. അപ്പൊ ഈ അഗ്നി ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമുക്ക് സമയത്തിന് വിശപ്പുണ്ടായിരിക്കില്ല, വിശപ്പില്ലാണ്ടാവില്ല. ഈ അഗ്നി എരിയുമ്പോൾ മാത്രമാണ് നമുക്ക് സമയാസമയത്ത് ആ വിശപ്പൊക്കെ തോന്നുന്നത്. അപ്പൊ ആ വിശപ്പ് തോന്നുന്നെങ്കിൽ ഈ അഗ്നി നല്ല രീതിയിൽ അത് പ്രജ്വലിക്കണം, അത് എരിയണം. എരിയുമ്പോൾ മാത്രമാണ് ഇതൊക്കെ നമുക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു അതുപോലും ഞാൻ തന്നെയാണ് എന്ന്. അപ്പൊ വീണ്ടും പറയുന്നു ഭഗവാൻ, പചാമ്യന്നം ചതുർവിധം. എന്താണ് പറയുന്നത്? ഞാൻ ഈ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ദഹനാഗ്നി, അതായത് വൈശ്വാനര എന്നുള്ള ഒരു അഗ്നിയായി ഞാൻ എന്ത് ചെയ്യും? അവര് കഴിക്കുന്ന ഭക്ഷണങ്ങളെ, 4 രീതിയിലുള്ള ഭക്ഷണങ്ങളെ ഞാൻ ദഹിപ്പിക്കുന്നു. എന്താണ് 4 രീതിയിലുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ? വലിച്ചൂറ്റി കുടിക്കേണ്ടവ, വിഴുങ്ങേണ്ടവ, നക്കി കഴിക്കേണ്ടവ, ചവച്ച് ഇറക്കേണ്ടവ. അപ്പൊ ഇങ്ങനെയുള്ള ആ 4 ടൈപ്സ് ഓഫ് ഫുഡ് നമ്മൾ ഇൻടേക്ക് ചെയ്യും. അതെല്ലാം എന്താണ്? ഭഗവാനാകുന്നു. ഭഗവാൻ പറയുന്നു ഇതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പൊ എന്തൊക്കെ നമ്മൾ കഴിക്കുന്നോ അത് എങ്ങനത്തെ ആയാലും ഭഗവാൻ ആ എല്ലാം കാറ്റഗറി പറഞ്ഞു കഴിഞ്ഞു, ഇതൊക്കെ ഭഗവാനാണ്. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. അപ്പൊ ഉള്ളിലുള്ള അഗ്നി ആരാണ്? ഭഗവാനാണ്, വൈശ്വാനര എന്ന അഗ്നി. അപ്പൊ ആ അഗ്നി പ്രജ്വലിച്ചാൽ, ആ അഗ്നി ജ്വലിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ സമയാസമയത്ത് വിശപ്പ് തോന്നുന്ന, മെറ്റബോളിസം ശരിക്കും നടക്കുക. ഇതൊക്കെ സംഭവിക്കണമെങ്കിൽ അവിടെ ഉള്ളില് ഭഗവാൻ ജഠരാഗ്നി, അതായത് നമ്മൾ പറയും വൈശ്വാനര എന്നുള്ള അഗ്നി ജ്വലിക്കണം. അതാണ് ഭഗവാൻ പറയുന്നത്. ഈ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃദ്വേദ വിദേവശാഹം. സർവ്വജീവികളുടെയും, ഭഗവാൻ ഇവിടെ ഒരുപാട് കാര്യം എന്താണ്? സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. നമുക്ക് എന്താ അറിയാം? നമുക്ക് ഭഗവാൻ എങ്ങനെയാണ്? പരമാത്മാ രൂപത്തിൽ. ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ രൂപത്തിൽ ചതുർഭുജാധാരിയായിട്ട് എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ എന്താണ്? പരമാത്മാ രൂപത്തിൽ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നുളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഈ എന്നെ തന്നെയാണ്. അപ്പൊ നമ്മൾ അത് ആദ്യം മനസ്സിലാക്കിയല്ലേ? വേദജ്ഞൻ നമ്മൾ ആവണമെങ്കിൽ നമ്മൾ വേദങ്ങളെല്ലാം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഭക്തിപുരസരമായ സേവകൾ ചെയ്തുകൊണ്ട് സേവനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ വേദജ്ഞനാകും. കാരണം വേദങ്ങൾ എവിടെയാണ് ചൂണ്ടിക്കാണിക്കുന്ന? ആരെയാണ്? അത് ഭഗവാനെ തന്നെയാണ്. അപ്പൊ വേദങ്ങൾ പഠിച്ചില്ലെങ്കിലും നമുക്ക് ഭഗവാന്റെ ഭക്തി സേവനം അനുഷ്ഠിക്കുമ്പോൾ അതിന് തുല്യമായി. അപ്പൊ ഇവിടെ പറയുന്നു സ്മരണം ഞാൻ തന്നെയാ, ജ്ഞാനവും ഞാൻ തന്നെ. അതായത് മെമ്മറി ആയാലും നോളജ് ആയാലും
ഫർഗെറ്റ്ഫുൾനെസ് എന്ന് നമ്മൾ പറയും, മറവിയായാലും അത് ഭഗവാനാകുന്നു. അപ്പൊ നമുക്ക് സ്മരണം എങ്ങനെയാണല്ലേ? ഇപ്പൊ നമ്മൾ ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി നമ്മൾ അത് സംസാരിക്കുന്നു, നമ്മൾ അത് കേട്ട് മനസ്സിലാക്കുന്നു, അത് നമ്മൾ ഓർമ്മ വെക്കുന്നു പലതും. അതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഭഗവാന്റെ അനുഗ്രഹമാണ്. ഭഗവാന്റെ ആ കരുണ ഇല്ലെങ്കിൽ നമുക്കൊന്നും തന്നെ സംസാരിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മളെ കുറിച്ച് നമുക്ക് അഭിമാനിക്കാനോ നമുക്ക് എന്താ പറയാ അഹങ്കരിക്കാനോ ഒന്നുമില്ല. കാരണം ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ മതി അല്ലെ, നമ്മൾ ഒരു കോമ സ്റ്റേജിൽ പോയി കഴിഞ്ഞാൽ എന്ത് ഓർമ്മ ഉണ്ടാവും നമുക്ക്? നമ്മൾ ആരാന്ന് പോലും നമ്മൾ മറന്നു പോകും അല്ലെ. നമുക്കൊന്നും തന്നെ നിസ്സഹായ അവസ്ഥയിലാണ്, ഹെൽപ്ലെസ് സിറ്റുവേഷനിലാണ് നമ്മൾ കിടക്കുക അല്ലെ. നമുക്കൊന്നും തന്നെ തിരിച്ചറിയാനോ ഒന്നും തന്നെ സ്വയം ചെയ്യാനോ കഴിയാത്തൊരവസ്ഥയിൽ നമ്മളായിപ്പോ. അപ്പൊ എവിടെ നിന്നാണ് ഓർമ്മ വരിക നമുക്ക്? ആരെങ്കിലും ഒരു കാണുമ്പോഴും ഒരാളെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ ഒന്ന് ആലോചിക്കുക, ഈ സ്മരണ ആരാണ്? ഭഗവാനാണ്. ഉള്ളിൽ ഇരുന്നു കൊണ്ട് അത് നമുക്ക് അത്രയൊക്കെ കഴിവ് നമുക്കുണ്ടെങ്കിൽ അത് ഭഗവാനെ നമ്മൾ ഓർക്കണം. അത് ഭഗവാനിൽ നിന്ന് കിട്ടുന്ന കഴിവാണ്, അല്ലാതെ നമ്മുടെ ഒന്നും കഴിവല്ല. ജ്ഞാനമായാലും നമ്മൾ എന്തെങ്കിലും ഒരു ജ്ഞാനം നമുക്ക് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്, ഭഗവാന്റെ കാരുണ്യം മാത്രമാണ്, നമ്മുടെ എല്ലാ കഴിവല്ല. കാരണം സാധാരണ ജ്ഞാനം എല്ലാവർക്കും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ബുദ്ധിശക്തി ഉപയോഗിച്ച് നമ്മൾ സേവനയിൽ ഏർപ്പെടുമ്പോൾ എന്താണ്? ഭഗവാൻ നമുക്ക് കരുണ നൽകാണ്. അതായത് നമ്മൾ പറഞ്ഞില്ലേ, പ്രയത്നം ഉണ്ടായിരിക്കണം. 2 ഇഞ്ച് കുറവെന്ന് നമ്മൾ എപ്പോഴും പറഞ്ഞില്ലേ, ദാമോദര ലീലയിൽ നമ്മൾ കണ്ടു. അതായത് യശോദമ്മ എത്ര ശ്രമിച്ചാലും കൃഷ്ണനെ കെട്ടിയിടാൻ പറ്റിയില്ല. അപ്പോ ആ ശ്രമം ഉണ്ടായിരുന്നു, പരിശ്രമം ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ്? ഭഗവാൻ കരുണ നൽകി. അതേപോലെ തന്നെ ജീവിതത്തിൽ ഭഗവാനെ മനസ്സിലാക്കാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ, നമ്മൾ യത്നിക്കുമ്പോൾ എന്താണ്? ഭഗവാൻ നമുക്ക് ജ്ഞാനം തരും. ഭഗവാൻ പറഞ്ഞില്ലേ, ദദാമി ബുദ്ധിയോഗം തം ഏ നമാമുപയാന്തിതേ. ഭഗവാൻ ചതുശ്ലോകി ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ആരാണോ എന്നിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ട് എപ്പോഴും ഭക്തി പുരസരമായ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത് അവർക്ക് വേണ്ടുന്ന ജ്ഞാനം ഞാൻ തന്നെ നൽകുന്നു. അപ്പൊ ആ ജ്ഞാനം ആരാണ്? ഭഗവാൻ തന്നെ നൽകുന്നത്. മറവി, എന്തുകൊണ്ട് മറവി? നമ്മൾ അതൊരു അനുഗ്രഹം തന്നെയാണ്. ഇപ്പൊ നമുക്ക് ആലോചിച്ച് നോക്കും, മറവിയില്ലെങ്കിൽ നമുക്ക് പഴയ കാര്യങ്ങളായിരിക്കും, നമുക്ക് ഒരുപാട് ദുഃഖം തരുന്ന കാര്യങ്ങൾ ഉണ്ടാവുക ജീവിതത്തിൽ. അതൊക്കെ നമ്മളിങ്ങനെ ഓർത്തുകൊണ്ടേയിരുന്നാൽ നമുക്ക് ഇന്ന് പ്രസന്റ് ലൈഫ്, അതായത് നമുക്ക് ഇന്നിപ്പോ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം ആ ഓർമ്മകൾ അങ്ങനെയാണ്. അപ്പൊ പക്ഷെ ഭഗവാൻ നമുക്കതൊരു അനുഗ്രഹമായിട്ടാണ് തരുന്നത്. മറവി അതുപോലെ ഒരു അനുഗ്രഹം തന്നെയാണ്. ഇപ്പൊ എല്ലാം ഓർക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ഒരു മാസത്തെ കാര്യങ്ങൾ തന്നെ ഓർത്തു കഴിഞ്ഞാൽ ഒരു ദിവസം അതെല്ലാം ഓർമ്മ വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ? നമുക്കത് ഊഹിക്കാൻ പോലും കഴിയില്ല. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹമാണ്. ഇപ്പൊ നമ്മൾ ആലോചിക്കുക, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്തോ ആയിരിക്കാം, ഇപ്പൊ ഈ ജന്മത്തിൽ എന്റെ ഭർത്താവും മക്കളൊക്കെ നമുക്കറിയാം അല്ലെ, നമ്മുടെ ആ കുടുംബാംഗങ്ങളും നമ്മുടെ ബന്ധുമിത്രാദികളൊക്കെ നമുക്കറിയാം. പക്ഷെ ഭഗവാൻ ഇപ്പൊ ഓർമ്മ തരാണ്, ഒരു 3-4 ജന്മത്തിലെ ആൾക്കാരുടെ ഒക്കെ നമുക്ക് ഓർമ്മ തരാണെങ്കിൽ ആരായിരുന്നു എന്റെ ഭർത്താവ്, ആരായിരുന്നു എന്റെ മക്കൾ, ഇതൊക്കെ നമുക്ക് 3-4 ജന്മത്തിന്റെ മനസ്സിലാവുകയാണെങ്കിൽ അത് നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കും, നമുക്ക് മനപ്രയാസം ഉണ്ടാക്കും. നമുക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഭഗവാൻ എന്താണ്? നമ്മൾ ഓരോ ജന്മം എടുക്കുമ്പോഴും പഴയ ജന്മത്തിന്റെ കഥകൾ നമ്മൾ മറന്നു പോവാണ്, നമുക്കറിയില്ല. പക്ഷെ ഭഗവാൻ ഉള്ളിലിരുന്ന് സാക്ഷ്യം വഹിക്കുന്നു. ഭഗവാൻ എല്ലാം ഓർമ്മ ഉണ്ടായിരിക്കും. അതനുസരിച്ചാണ് നമുക്ക് കർമ്മ ഫലങ്ങൾ കിട്ടുന്നത്. അപ്പൊ മറവി പോലും ഒരു ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, സ്മരണയായാലും ജ്ഞാനമായാലും മറവിയായാലും എല്ലാം ഭഗവാൻ എന്നാണ് വരുന്നത് നമുക്ക്. പിന്നെ വേദാന്തം എന്താ പറയാ, വേദങ്ങളിലൂടെ അറിയേണ്ട കാര്യങ്ങൾ എന്താണ്? അത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അപ്പൊ നമുക്ക് വേദങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. സെപ്പറേറ്റ് ആയിട്ട് ഇപ്പൊ ഞാൻ നമുക്കുള്ള ആയസ്സില് നമ്മളിപ്പോ എല്ലാ വേദങ്ങളും ഞാൻ പഠിച്ചു മനസ്സിലാക്കും എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മള് ശങ്കരാചാര്യർ പോലും ഗീതാമാത്മ്യത്തിൽ പറയുന്നു, എന്താണ്? ഏകോ ദേവോ ദേവകീ പുത്രേവ ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീത. എന്താണത്? ദേവകീ പുത്രഗീത എന്താണത്? ഭഗവത്ഗീത. ഒരൊറ്റ ശാസ്ത്രം, അത് മാത്രം പഠിച്ചാൽ മതി. ഭഗവത്ഗീത നമുക്ക് വേദങ്ങൾ പഠിച്ചതിന്റെ തുല്യമാണ്. പിന്നെ വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. വേദാന്തം ഉണ്ടാക്കിയത് ആരാണ്? ഭഗവാനാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? അതായത് ഇപ്പൊ വ്യാസദേവനാണ് നമുക്ക് വേദങ്ങൾ തന്നത്. പക്ഷെ വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ അവതാരമാണ്. ഭഗവാന്റെ സാഹിത്യ അവതാരം എന്ന് പറയും നമ്മൾ വ്യാസദേവനെ. ഭഗവാന്റെ സാഹിത്യ അവതാരം എന്ന് പറയും. ഭഗവാൻ സ്വയം വ്യാസന്റെ രൂപത്തിൽ വന്ന് നമുക്ക് വേദങ്ങൾ തന്നു. അതുകൊണ്ട് നമ്മൾ വേദങ്ങൾ എന്ത് പറയും? അപൗരുഷേയ എന്ന് പറയും. അപൗരുഷേയ എന്ന് പറഞ്ഞാല് മനുഷ്യ നിർമ്മിതം അല്ലാത്തത്. എന്താണ്? മനുഷ്യൻ എഴുതിയതല്ല, അത് ഭഗവാൻ എഴുതിയതാണ്. അത് അപൗരുഷേയ എന്ന് പറയും. അപ്പൊ എഴുതിയത് ഭഗവാനാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന് തന്നെയല്ലേ ആ വേദങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതാ പറഞ്ഞ വേദങ്ങളെ അറിയുന്നതും ഞാൻ തന്നെയാണ്. അപ്പൊ വേദങ്ങളെ രചിച്ചതും ഭഗവാൻ. വേദാന്തം എന്താ പറയാ, വേദങ്ങളിൽ നിന്ന് അറിയേണ്ടത് ഭഗവാൻ. പിന്നെ വേദങ്ങളെ മനസ്സിലാക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഭഗവാനാണ്. അപ്പൊ നമുക്ക് നമ്മുടെ എന്ന് പറയാൻ എന്താ ഉള്ളത്? ഈ ശരീരം എന്ന് പറയുന്നത് പോലും നമ്മുടെ അല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാത്തിനും കാരണം ഭഗവാൻ തന്നെയാകുന്നു. ദ്വാമിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവച ക്ഷര സർവാണി ഭൂതാനി കൂട്ടസ്ഥോക്ഷര ഉച്ചത്തെ. പുരുഷൻ 2 വിധം. അപ്പൊ പുരുഷന്മാര് 2 വിധം ഉണ്ട് അവിടെ. അതെന്താണ്? അത് നമുക്ക് മനസ്സിലാക്കാം. 2 തരത്തിലുള്ള പുരുഷന്മാരുണ്ട്. എന്താണ്? തെറ്റു പറ്റാവുന്നവരും അല്ലാത്തവരും. അപ്പോ
രണ്ട് തരത്തിലുള്ള പുരുഷന്മാരാണ്: തെറ്റു പറ്റുന്നവരും തെറ്റു പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റാവുന്നവരാണ്. എന്താണ് ഈ ഭൗതിക ലോകത്തിൽ ആര് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കുക അതൊക്കെ തെറ്റുപറ്റാവുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റു പറ്റുകയില്ല. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? നമ്മളിപ്പോ ആധ്യാത്മിക ലോകത്ത് എത്തുമ്പോ അതാണ് ക്ഷര അക്ഷര. ക്ഷര എന്ന് പറഞ്ഞാൽ നശിക്കുന്നത്, അക്ഷര എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്. അപ്പോ ഈ ക്ഷര അക്ഷര. അപ്പൊ ക്ഷര എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാര്, അക്ഷര എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ലോകത്തിലുള്ള ആൾക്കാർ. അപ്പൊ അക്ഷരം എന്തുകൊണ്ട് പറയുന്നു? അവർക്ക് തെറ്റു പറ്റില്ല. കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കി നല്ലതുപോലെ അറിഞ്ഞ് ഭഗവാന്റെ ജ്ഞാനമൊക്കെ നേടിക്കഴിഞ്ഞ് നമ്മൾ പരിശുദ്ധ ആത്മാക്കളായി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ആ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ എത്തുന്നത്. അപ്പൊ പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് അവിടെ തെറ്റുകൾ സംഭവിക്കില്ല നമുക്ക്. അതാണ് പറയുന്നത് ഭഗവാൻ ക്ഷര അക്ഷര. അക്ഷര എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകം, അക്ഷര എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ലോകത്തുള്ള ആൾക്കാർ. അവർക്ക് തെറ്റുപറ്റില്ല, ഇവിടെ ഉള്ളവർക്ക് തെറ്റുപറ്റും. അത് എന്താ പറയാ, നശ്വരം, അത് നശിക്കാത്തതാണ്. അത് ഉത്തമ പുരുഷസ്കന്യ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ വിപർത്യവ്യയ ഈശ്വരഃ. ഇവരെ കൂടാതെ ഭഗവാൻ പറയുന്നു ക്ഷര അക്ഷര അല്ലാതെ ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവെന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും എന്താ പറയാ അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. ആരാണ്? ഇപ്പോ ക്ഷരത്തെ കുറിച്ച് ഭഗവാൻ സംസാരിച്ചു, അക്ഷരത്തെ കുറിച്ച് സംസാരിച്ചു. അതായത് ക്ഷരം എന്ന് പറഞ്ഞ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾ, അക്ഷരം എന്ന് പറഞ്ഞ നമ്മുടെ ആധ്യാത്മിക ലോകത്തിലുള്ള ആൾക്കാർ. ഈ രണ്ടല്ലാതെ ഭഗവാൻ പറയുന്നു മൂന്നാമതൊരാൾ ആരാണ്? അത് ഭഗവാനാണ്. എങ്ങനെയാണ്? പരമാത്മാ രൂപത്തിൽ, പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന. കാരണം ഭഗവാനാണ്, ശ്രീകൃഷ്ണ ഭഗവാനാണ്. പക്ഷെ അത് ഏത് രൂപത്തിലാണ്? പരമാത്മാ രൂപത്തിൽ. അവ്യയനാണ്, നാശം സംഭവിക്കാത്ത, നശിക്കാത്തത് അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം എന്താ ചെയ്യുന്നത്? 3 ലോകങ്ങൾ. ഏതാണ് 3 ലോകങ്ങൾ? ഭൂമി, ഉത്കൃഷ്ടലോകം, പിന്നെന്താണ്? അധമലോകങ്ങൾ. അപ്പൊ 3 ലോകത്തിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. അപ്പൊ എല്ലായിടത്തും ഭഗവാനുണ്ട്. ഭഗവാന്റെ സാന്നിധ്യം ഇല്ലാത്ത ഒരു സ്ഥലവും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ അക്ഷരം അല്ലാതെ ആരുണ്ട്? ഭഗവാൻ പരമാത്മാ രൂപത്തിൽ എല്ലാ ലോകങ്ങളിലും ഉണ്ട്. എല്ലാ ജീവാത്മാക്കളിലും, ഓരോ ഗ്രഹത്തിലും, ഓരോ ജീവനിലും, ഓരോ അണുവിലും ഭഗവാൻ ഉണ്ട്. അതാണ് ഭഗവാൻ പറയുന്നത്. യസ്മാത് അക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അതോസ്മി ലോകേ വേദേ ച പ്രതിതഃ പുരുഷോത്തമഃ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനും ആയതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാനെ എന്തുകൊണ്ടാണ് നമ്മൾ പുരുഷോത്തമ എന്ന് വിളിക്കുന്നത്? അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്തുകൊണ്ടാണ്? ഭഗവാൻ 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഇന്ദ്രിയാതീതനാണ്. എന്താണ്? ഇന്ദ്രിയാതീതനാണ്. രണ്ടാമത്തേത് എന്താണ്? ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. മൂന്നാമത്തേത് എന്താണ്? സർവശ്രേഷ്ഠനുമാണ്. ഇതുകൊണ്ടാണ് ഭഗവാനെ എല്ലാവരും എന്താ പറയുന്നത്? വേദങ്ങളും എല്ലാം എന്താ പറയുന്നത്? പുരുഷോത്തമ എന്ന് പുകഴ്ത്തുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാരും ഭഗവാനെ പുരുഷോത്തമ എന്ന് വിളിക്കുന്നത്. എന്താണ്? ഫസ്റ്റ് വൺ ഇന്ദ്രിയാതീതൻ, ക്ഷരങ്ങൾക്ക് അക്ഷരങ്ങൾക്ക് അതീതൻ, സർവശ്രേഷ്ഠനും ആയതുകൊണ്ട് ഭഗവാനെ പുരുഷോത്തമ എന്ന് വിളിക്കുന്നു. 3 റീസൺസ് ആണ് അവിടെ പറയുന്നത്. യോ മാമേവ സമ്മൂഢ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന നിസ്സംശയം അറിയുന്നവർ. എന്താണ്? എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കും. ഇപ്പൊ ഭഗവാനെ മനസ്സിലാക്കിയവർ തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യും? അവര് സമയം വേസ്റ്റ് ആക്കില്ല. അതായത് ആരാണോ സംശയാദൃഷ്ടിയിൽ, അതായത് ഭഗവാനെ കുറിച്ച് കേൾക്കും, ഭഗവാനെ കുറിച്ച് വായിക്കും, മനസ്സിലാക്കും, പക്ഷെ എങ്കിലും അതില് എന്താ പറയാ സംശയങ്ങളായിരിക്കും. അപ്പൊ എന്താണ്? അവര് ആ മാനസികമായ ഊഹാപോഹങ്ങളിൽ അവരുടെ സമയം പാഴാക്കിക്കളയും. പക്ഷെ ആർക്കാണ് പൂർണ്ണ ജ്ഞാനം ഭഗവാനെ കുറിച്ചുള്ളത്, ആർക്കാണ് പൂർണ്ണ വിശ്വാസം ഭഗവാനിലുള്ളത്, അവരെന്ത് ചെയ്യും? അവര് സമയം പാഴാക്കില്ല. അവരെന്ത് ചെയ്യും? അവര് പൂർണ്ണമായും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ മനസ്സിലാക്കുന്നത്, നിസ്സംശയം അറിയുന്നവർ. അതായത് നമ്മുടെ മനസ്സിൽ സംശയം ഉണ്ടായിരിക്കാൻ പാടില്ല. ഭഗവാൻ അങ്ങനെയാണോ, ഭഗവാൻ ഇങ്ങനെയാണോ എന്നുള്ള ആ സംശയങ്ങളൊന്നും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കാൻ പാടില്ല. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യുക? നമ്മൾ അത് ഉടനടി നമ്മൾ പ്രവർത്തിക്കും. അതാണ് വേണ്ടത്. ജ്ഞാനം കിട്ടുമ്പോൾ നമ്മൾ അതിനെ പ്രായോഗികമാക്കണം. അതാണ് അവരെപ്പോഴും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഏ പാപരഹിത. അതായത് മയാനഘ, അനഘ എന്ന് പറഞ്ഞ എന്താണ്?
പാപരഹിതൻ, അതായത് പുണ്യാത്മാവ്. അത് അർജുനനെ പറയാണ്, പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാല് നമ്മുടെ ശ്രുതി പ്രമാണം എന്ന് പറയും. വേദങ്ങളെ എന്താ പറയാ? ശ്രുതി പ്രമാണം. അതായത് വേദങ്ങളെ കേട്ടുകൊണ്ട് നമ്മൾ ജ്ഞാനത്തെ ആർജിക്കുക. എന്താണ്? വേദങ്ങളിലെ കാര്യങ്ങൾ, ജ്ഞാനത്തെ നമ്മൾ കേട്ടുകൊണ്ട് മനസ്സിലാക്കുക. അതാണ് ശ്രുതി. ശ്രുതി എന്ന് പറയും, ശ്രുതി പ്രമാണം. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഭഗവാൻ ഇപ്പൊ ഇത്രയും പറഞ്ഞു കൊടുത്തന്നില്ലേ? ഭഗവാൻ പറയുന്നു അർജുനനോട്, ഇതൊക്കെ വളരെ രഹസ്യമായ കാര്യങ്ങളാണ്, അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല ഇത്. പക്ഷെ ഇത് അറിയുന്നവരെന്താണ്? ബുദ്ധിശാലികളാവും. അവരെന്താണ്? അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഭഗവാൻ പറയാണ്, ഇങ്ങനെ ആർക്കാണോ മനസ്സിലാകുന്നത് അവരെന്താണ്? ബുദ്ധിശാലികളാണ്. അവരുടെ പ്രയത്നത്തിന് അവർക്ക് എപ്പോഴും പൂർണ്ണത ഉണ്ടായിരിക്കും അവർക്ക് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കണം. അതായത് നമ്മൾ ഭഗവാനെ എപ്പോഴും സംശയ ദൃഷ്ടിയിൽ കാണുമ്പോൾ എന്താണ്? നമുക്ക് പുരോഗതി ഉണ്ടായിരിക്കില്ല. നമുക്ക് ഭഗവാനെ എപ്പോഴും വിശ്വാസം ഉണ്ടായിരിക്കണം. എപ്പോഴും ഭഗവാൻ പറയുന്ന ഒരു കാര്യമാണ്, ഭഗവാന്റെ ജ്ഞാനം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ഒരു ഗുരു ഉണ്ടായിരിക്കണം ജീവിതത്തില്. ആ ഗുരു ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ രീതിയിലുള്ള ഭഗവാന്റെ ആ സീക്രറ്റ്സ് എന്ന് നമ്മൾ പറയില്ലേ, ഇതൊക്കെ വളരെ ഗുഹ്യതമം. ഭഗവാൻ പറയുന്നില്ലേ, ഗുഹ്യമായ അതിരഹസ്യമായ കാര്യങ്ങളാണ്. കാരണം വേദങ്ങളിലെ കാര്യം നമ്മളിപ്പോ എല്ലാം വേദങ്ങളെടുത്തും പഠിക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ നമ്മുടെ മനുഷ്യായുസിൽ നമുക്ക് ഒരു ദിവസം, ഒരു ജന്മായുസിൽ നമ്മൾ ഒരു ഭഗവത്ഗീത മുഴുവൻ വായിക്കുക തന്നെ വലിയൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഇരിക്കെ നമ്മൾ എന്താ വേദങ്ങളെല്ലാം പഠിക്കാൻ പറ്റും? പറ്റില്ല. പക്ഷെ ഭഗവത്ഗീത വായിച്ച് ഒരു ഗുരുവിന്റെ സഹായത്താൽ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് ഒരുപാട് നമ്മൾ അങ്ങ് മാനസികമായിട്ടുള്ള ചിന്തയിൽ പോകരുത്. അതായത് ഊഹാപോഹങ്ങൾ. കാരണം ഭഗവാൻ എപ്പോഴും പറയുന്നുണ്ട്, ശുദ്ധ ഭക്തി എന്ന് പറഞ്ഞ എന്താണ്? അവിടെ കാമ്യ കർമ്മങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതായത് ഞാൻ ചെയ്യുന്നു, എനിക്ക് എന്തെങ്കിലും പ്രതിഫലം വേണം. പിന്നെ എന്താണ്? മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതായത് ഞാൻ ഇങ്ങനെയാണോ, ഭഗവാൻ ഇങ്ങനെയാണോ, ഇത് പറഞ്ഞത് സത്യമാണോ, ശരിയാണോ? നമ്മുടെ ജീവിതകാലം അത്രയൊന്നും ഇല്ല നമുക്ക് ധൈര്യം, അല്ലെ? അപ്പൊ നമ്മളുള്ള സമയത്ത് എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ കാര്യങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് ഗുരുവിന്റെ സഹായത്താൽ ജ്ഞാനം നേടി അകക്കണ്ണ്, അത് പറഞ്ഞില്ലേ, ജ്ഞാനത്തിന്റെ അകക്കണ്ണുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇതാണ് ഭൗതിക പ്രപഞ്ചം, ഇങ്ങനെയാണ് ഗുണങ്ങൾ, ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ക്ലേശങ്ങൾ, ഇതിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ പുറത്തേക്ക് വരേണ്ടത്, ഈ ഭൗതിക ബന്ധമാകുന്ന ഈ അരയാൽ വൃക്ഷത്തിന്റെ ആ വൃക്ഷത്തെ ഞാൻ എങ്ങനെയാണ് ഛേദിച്ച് കളയേണ്ടത്, എന്റെ ആ അതായത് വിരക്തി എന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഷാർപ്പാക്കണമെങ്കിൽ, മൂർച്ച വെപ്പിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ ഭൗതിക ബന്ധങ്ങളാകുന്ന ഈ അരയാൽ വൃക്ഷത്തെ നമ്മൾ ഛേദിച്ച് കളയണം. എങ്കിൽ എന്താണ്? അപ്പൊ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റും. അവിടെ പോയാൽ എന്താണ്? തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അതാണ് ഈ പുരുഷോത്തമ യോഗത്തിന്റെ ഒരു പ്രാധാന്യം. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവനത്തിൽ നിരതരാകുന്നവർക്ക് എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാം. അതാണ് പറയുന്നത്. ആർക്കാണോ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിച്ചും അറിയുന്ന ആൾക്കാര്, പക്ഷെ വെറുതെ ഇരുന്നാ പോരാ, വെറുതെ പഠിച്ചറിഞ്ഞുകൊണ്ട് കാര്യമില്ല. വീണ്ടും പറയുന്നുണ്ട്, ഭഗവത് സേവന നിരതരാകണം. നമ്മൾ എന്താണ്? ഭഗവത് സേവനയിൽ ഏർപ്പെടണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ത്രിഗുണങ്ങൾ നമ്മളെ തൊടാതിരിക്കുക. നമ്മൾ പറഞ്ഞില്ലേ, 7:14 ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, മാമേവ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. അല്ലാതെ ഗുണങ്ങള് നമുക്ക് മറികടക്കാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാനെ ശരണം പ്രാപിച്ച് നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാന്റെ ഗുണങ്ങൾ നമ്മളെ ഒന്നും ചെയ്യില്ല. അപ്പൊ നമ്മൾ എന്താണ്? നമ്മളപ്പോ ഭഗവാന്റെ അന്തരംഗ ശക്തിയാൽ സുരക്ഷിതരായിരിക്കും. അതാണ് ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അപ്പൊ ഇതെന്താണ്? ഭക്തിപൂർവമായ ഭഗവത് സേവനം എന്താണ്? ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ ഒരു പ്രക്രിയയാണ് ഇത്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് നടത്തുന്നിടത്ത് എന്താണ്? ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. അപ്പൊ രണ്ടും ഉണ്ടായിരിക്കില്ല. ഇപ്പൊ സൂര്യനുള്ളിടത്ത് ഇരുട്ടുണ്ടാവില്ല, അല്ലെ? അതാ പറയുന്നത്. അപ്പൊ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് ഇരുട്ടില്ല. സെയിം അതേപോലെ എവിടെയാണോ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നത് അവിടെ ഒരിക്കലും ഭൗതിക മാലിന്യം നിലനിൽക്കാൻ കഴിയില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. നമ്മളെപ്പോഴും പറയല്ലേ, ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ ഹരിനാമം ജപിക്കുമ്പോഴായാലും നമ്മൾ ഭക്തിയുത സേവനം എന്ത് അനുഷ്ഠിക്കുമ്പോഴും അത് എവിടെയാണ് നടക്കുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നടക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ എന്തായാലും സേവനം ചെയ്യണം. അത് ഭഗവാന്റെ അന്തരംഗ ശക്തിക്കാണോ നമ്മൾ സേവനം അനുഷ്ഠിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ ബഹിരംഗ ശക്തി? ഏതാണ്? മായാദേവി. രണ്ടിന്റെ പിടിയിലായിരിക്കും. ഒന്നുകിൽ നമ്മൾ മായാദേവിയുടെ പിടിയിലായിരിക്കും. അപ്പൊ എന്താണ്? 3 ഗുണങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കും, നമ്മളെ ഉപദ്രവിക്കും. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുമ്പോൾ അപ്പോ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നമ്മൾ. അത് മനസ്സിലാക്കണം. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നമ്മൾ ഭക്തിയുത സേവനം നടക്കുന്നത്. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കണം. എപ്പോഴും തന്നെ നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ അതെവിടെയാണ്? അന്തരംഗ ശക്തിയിലാണ്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. ഇപ്പൊ നമ്മൾ പറയാണ്,
നമ്മൾ എത്ര ബുദ്ധി ആയിക്കോട്ടെ, അതായത് നമ്മൾ ഭൗതികമായി ഒരുപാട് പാണ്ഡിത്യം നേടിക്കോട്ടെ, ഭൗതികമായിട്ട് നമ്മൾ ഒരുപാട് വിദ്യാഭ്യാസം നേടിയാലും നമ്മൾ ഭഗവാന്റെ കണക്കിൽ നമ്മൾ ബുദ്ധിമാനല്ല. എന്തുകൊണ്ടാ? എപ്പോ വരെ നമ്മൾ ഭഗവാന്റെ ഭക്തിത സേവനം അനുഷ്ഠിക്കുന്നില്ല, അപ്പൊ നമ്മൾ ബുദ്ധിമാനല്ല. കാരണം എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാവാം ഭൗതികമായിട്ട്, പക്ഷെ അതൊന്നും കാര്യമില്ല. ഭഗവാന്റെ ജ്ഞാനം എന്ന് പറയുന്നതൊന്നും വേറെ തന്നെയാണ്. അപ്പൊ കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിത സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം എന്താണ്, നമുക്ക് സാമാന്യ ദൃഷ്ട്യാ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. അപ്പൊ നമ്മൾ ഭൗതികമായി എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും നമുക്ക് ഭഗവാൻ ആ രീതിയിൽ നമ്മളെ കണക്കാക്കില്ല. നേരെ മറിച്ച് നമുക്കിപ്പോ ഒന്നും ജ്ഞാനം വേണ്ട, നമുക്ക് ഭൗതികമായിട്ട് ഒരു വിദ്യാഭ്യാസവും വേണ്ട, പക്ഷെ നമുക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ കഴിയുന്നുണ്ട്, ഭഗവാനോട് സേവനം അനുഷ്ഠിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കും. കാരണം നമുക്ക് ഭൗതികമായിട്ട് ഒന്നും ക്വാളിറ്റീസ് വേണ്ട, 2 കാര്യങ്ങളെ ഭഗവാൻ ചോദിക്കുന്നുള്ളൂ അല്ലെ? പത്രം പുഷ്പം ഫലം തോയം എന്ന് പറയുമ്പോൾ അതിൽ എന്താ പറയുന്നത് ഭഗവാൻ? ഭക്തിയോടെ, എന്താണ്? ശുദ്ധ ഭക്തിയോടെ ഭഗവാന് കൊടുത്താൽ മതി. സ്നേഹത്തോടെ ഭക്തിയോടെ കൊടുക്കുമ്പോൾ ഭഗവാൻ എന്തും സ്വീകരിക്കും. അത് മാത്രമേ നോക്കുന്നുള്ളൂ. അല്ലാതെ ഭൗതികമായിട്ടുള്ള ഒരുപാട് പാണ്ഡിത്യം കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടൊന്നും ഭഗവാനെ നമുക്ക് എന്താ പറയാ, നമുക്ക് തോൽപ്പിക്കാനോ ഭഗവാനെ നമുക്ക് സേവിക്കാൻ കഴിയില്ല. അതാണ്. പക്ഷെ ഭഗവാൻ തോൽക്കും എവിടെയാണ്? നമ്മുടെ സ്നേഹത്തിന്റെ മുന്നിൽ, നമ്മുടെ ആ ഭാവത്തിന്റെ മുന്നിൽ, നമ്മുടെ സ്നേഹത്തിന്റെ മുന്നിൽ ഭഗവാൻ സ്വയം തോൽക്കും, സ്വയം വിൽക്കപ്പെടും. എങ്ങനെയാണ്? അങ്ങനെയാണ് ഭഗവാൻ. കാരണം ഭഗവാൻ അതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ എല്ലാവർക്കും എന്ത് വേണേലും കൊടുക്കും, പക്ഷെ ഭക്തി അത്ര എളുപ്പത്തിൽ ആർക്കും കൊടുക്കില്ല. കാരണം ഒരുപാട് പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ഭഗവാൻ അത്രയും ഭക്തി നൽകുന്നത്. കാരണം ആ ഭഗവാൻ സ്വയം വിൽക്കപ്പെടുകയാണ് ഭക്തിയിൽ. അതാണ് അതിന്റെ കഥ. അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാക്കുക? ഒരു സ്റ്റോറി, അതായത് എന്താ പറയാ, ഭഗവാന്റെ സുഹൃത്തായ സുദാമന്റെ കഥയാണ്. സുദാമൻ അല്ലെങ്കിൽ കുചേലൻ, നമുക്ക് കുചേല ദിവസമൊക്കെ നമ്മൾ അറിയാല്ലേ? അപ്പൊ കുചേലന്റെ കഥയാണ് ഇത്. എന്താണ്? കുചേലനും ഭഗവാനും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ കഥയാണ്. അതായത് ചെറുപ്പത്തില് രണ്ടുപേരും എന്താണ്, ബാല്യകാല സ്നേഹിതനാണ്. ആര്? കുചേലൻ. ഭഗവാന്റെ സുഹൃത്തായിരുന്നു, ബാല്യകാലത്തിന്റെ എന്താ പറയാ സുഹൃത്താണ് കുചേലൻ. അപ്പൊ ഇവർ രണ്ടുപേരും എവിടെയായിരുന്നു? നമ്മുടെ ആ സാന്ദീപനി മുനി ആശ്രമത്തില് ആയിരുന്നു രണ്ടുപേരും വിദ്യാഭ്യാസമൊക്കെ ചെയ്തത്. കാലക്രമേണ എന്തായി? കൃഷ്ണൻ ദ്വാരകാധീശനായി, കൃഷ്ണൻ ദ്വാരകയിലെ രാജാവായി മാറി. പക്ഷെ ഈ കുചേലൻ ഒരു എന്താ പറയാ പാവപ്പെട്ട ബ്രാഹ്മണനായി തന്നെ ഇരുന്നു. അപ്പൊ ഈ പാവപ്പെട്ട ബ്രാഹ്മണനായ കുചേലൻ എന്താണ്, വീട്ടിൽ കടുത്ത ദാരിദ്ര്യമാണ്. ആർക്ക്? കുചേലനും ഫാമിലി, അതായത് ഭാര്യയും മക്കളും ഒക്കെ കടുത്ത ദാരിദ്ര്യത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഒരു ദിവസം കുചേലന്റെ ഭാര്യ പറയാണ്, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടാണല്ലോ, അപ്പൊ നമുക്ക് ഒരു ദിവസമെങ്കിലും നിങ്ങളൊന്ന് ചെന്ന് നിങ്ങളുടെ ആ ബാല്യ സ്നേഹിതനായ ആ കൃഷ്ണനെ ഒന്ന് കണ്ടൂടെ? ആ ദ്വാരകയിലേക്ക് ഒന്ന് പോയി ആ കൃഷ്ണനെ ഒന്ന് കണ്ടൂടെ? കൃഷ്ണനോടൊന്ന് പറഞ്ഞൂടെ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്? ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത കൃഷ്ണൻ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കാതിരിക്കില്ല എന്നൊക്കെ പറയാണ് ആര്? ഭാര്യ. പക്ഷെ എന്താ പറയാ, കുചേലന് കൃഷ്ണനെ കാണാനുള്ള ആകാംക്ഷ ഉണ്ട്. പക്ഷെ കൃഷ്ണനോട് ചെന്ന് ആ ബുദ്ധിമുട്ടുകളൊന്നും അവതരിപ്പിക്കാൻ ഒട്ടും ഇഷ്ടമില്ല. അത് ലജ്ജയുമാണ്. പക്ഷെ കൂടുതൽ എന്താണ്, കൃഷ്ണനെ കാണാനുള്ള ഒരു ആകാംക്ഷ മാത്രമേ ഉള്ളൂ. അല്ലാതെ ബുദ്ധിമുട്ടുകൾ അറിയിപ്പിക്കാൻ ഒട്ടും തന്നെ കുചേലന് താല്പര്യമില്ല. പക്ഷെ ഭാര്യ ഒരുപാട് നിർബന്ധിക്കൂ, നമ്മുടെ ഈ അവസ്ഥ കണ്ടില്ലേ, അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചാൽ കൃഷ്ണൻ തരാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് പറഞ്ഞു വിടാണ് ആരെ? കുചേലനെ ദ്വാരകയിലേക്ക്. പക്ഷെ കുചേലന് ഇപ്പൊ നമുക്ക് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഒരു സുഹൃത്തിനെ കാണാൻ പോകുമ്പോൾ എന്താണ്, നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ കരുതും അല്ലെ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊണ്ടുപോകും. പക്ഷെ അന്ന് കുചേലന് അത്രയും ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അന്ന് ഒന്നും തന്നെ ഇല്ല കൊടുക്കാൻ, കൃഷ്ണന് കൊണ്ടുപോകാൻ ഒന്നുമേ ഇല്ല കയ്യിൽ. അപ്പൊ എന്താണ്, അവിടെ അയൽക്കാരന്റെ അടുത്ത് നിന്ന് കുറച്ച് അവല് വാങ്ങിച്ചു കൊണ്ടുവന്നു. ആ അവല് പോലും എന്താണ്, ഒരു മുഷിഞ്ഞ കീറിയ ഒരു വസ്ത്രത്തിലാണ് പൊതിഞ്ഞ് അതിനെ, ആ സ്വന്തം അവർ ശരീരത്തിൽ ഇട്ടിരിക്കുന്ന വസ്ത്രം പോലും അതേപോലെ മുഷിഞ്ഞ കീറിയ വസ്ത്രമാണ് കുചേലൻ അണിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഒരു അവിലും പൊതിഞ്ഞ് അവൾ പോവാണ്. എവിടേക്ക്? ദ്വാരകയിലേക്ക് പോവാണ്. അങ്ങനെ ദ്വാരകയുടെ അവിടെ എത്തി, ആ പ്രവേശന കവാടത്തിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോ എന്താണ്, ദ്വാരപാലകരുണ്ട്. അവര് ഈ ഇദ്ദേഹത്തിന്റെ വേഷമൊക്കെ കണ്ടപ്പോ, ആ വസ്ത്രധാരണമൊക്കെ കണ്ടപ്പോ തന്നെ ഉള്ളിലേക്ക് പോകാൻ അനുവദിക്കുന്നില്ല. അപ്പൊ അവിടെ തന്നെ നിർത്താണ് ആരെ? കുചേലനെ. സുദാമനെ അവിടെ നിർത്താണ്. അവിടെ നിർത്തിയിട്ട് അപ്പോ ഉള്ളിലേക്ക് പ്രവേശനമില്ല, വിടുന്നില്ല. അപ്പൊ ഈ കുചേലൻ പറയാണ്, ഒന്നും വേണ്ട, നിങ്ങളൊന്ന് ചെന്നിട്ട് കൃഷ്ണനോട് ഇത്ര മാത്രം പറഞ്ഞാൽ മതി, ഞാൻ ബാല്യകാലത്തിലെ സുഹൃത്ത് ആയ കുചേലൻ വന്നിരിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞാൽ മാത്രം മതി കൃഷ്ണനോട് എന്ന് പറയും. അപ്പൊ ദ്വാരപാലകരൊക്കെ ഉള്ളിൽ ചെന്ന് കൃഷ്ണനോട് പറയാണ്,
ആ ഒരു ഒരാള് വന്നിട്ടുണ്ട് അവിടെ മുന്നിൽ നിൽക്കുന്നുണ്ട്, അങ്ങേ കാണണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ കാണുമ്പോൾ ഒരു വസ്ത്രധാരണ ഒരു വൃത്തിയില്ലാത്ത ഒരു ആളാണ്. ഒട്ടും തന്നെ വൃത്തിയില്ല, വസ്ത്രധാരണം കണ്ടാലും മതി എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണനോട് പറയാണ്. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ ബാല്യകാല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞു, ആ സുധാമനോ കുചേലനോ എന്നൊക്കെ പറഞ്ഞു എന്ന് പറയും. അത് കേട്ട പാടെ എന്താണ്, ഭഗവാൻ ഒട്ടും തന്നെ വൈകിച്ചില്ല, ഉടനടി ഓടി ചെല്ലാണ് എവിടേക്ക്, ആ വാതിലിന്റെ അവിടേക്ക് ചെന്ന് കൃഷ്ണൻ എന്താ പറയാ, ആ സുധാമനെ കാണുന്ന നിമിഷം, കുചേലനെ കാണുന്ന നിമിഷം കൃഷ്ണൻ ഭഗവാൻ കെട്ടിപ്പിടിക്കണത്, ആലിംഗനം ചെയ്യാണ്. ആലിംഗനം ചെയ്ത് സ്വയം ഭഗവാന് ഉള്ളിലേക്ക് കൊണ്ടുപോകണം. ആ ഒരു കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി രാധ, അതായത് കൃഷ്ണന്റെയും രുക്മിണിന്റെയും ശയ്യാസനത്തിലേക്ക്, അവിടെ ശയ്യാസനത്തിൽ കൊണ്ടുപോയി അവിടെ ഇരുത്താണ് കുചേലനെ. അവിടെ ഇരുത്തി ആ പാദങ്ങളെ ഒക്കെ കഴുകി കൊടുക്കാണ്. ആര്? സ്വയം ഭഗവാൻ കഴുകി കൊടുക്കാണ് കുചേലന്റെ പാദങ്ങൾ. എന്നിട്ടെല്ലാം എന്താ പറയാ, സുഖവിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു, വർത്താനങ്ങളൊക്കെ ചോദിച്ച് അപ്പൊ കുചേലനോട് ചോദിക്കുകയാണ്, നീ ഇത്രയും ദൂരേന്ന് കുറെ വർഷത്തിന് ശേഷം വന്നല്ലേ എന്നെ കാണാൻ, എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കാണുമല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ ഏടിക്കമ്മ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പറയാണ്, ഇല്ല ഒന്നും വേണ്ടുന്നില്ല. കാരണം ഒരു ലജ്ജ വരാണ്, ഇത്രയും വൈഭവം, അതായത് ഇത്രയും ഐശ്വര്യങ്ങളോടുകൂടി ആ ഫ്രണ്ടാണ്, സുഹൃത്താണ്, പക്ഷെ എങ്കിൽ ഇത്രയും വൈഭവത്തിലിരിക്കുന്ന, ഐശ്വര്യത്തിലിരിക്കുന്ന കൃഷ്ണനെ കാണുമ്പോൾ ലജ്ജ വരാണ്. ആർക്ക്? സുധാമന ലജ്ജ കൊണ്ട് കൊടുക്കുന്നില്ല, കൊണ്ടുവന്ന അവൽ പോലും കാണിക്കുന്നില്ല, കൊടുക്കുന്നില്ല. പക്ഷെ ഭഗവാൻ അറിയാം, ഭഗവാൻ എല്ലാം അറിയാലോ. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു, ഭഗവാൻ ആ അവിൽ പൊതി, ഇതെന്താണെന്ന് പറഞ്ഞ് ആ അവിൽ പൊതി കൊത്തി പിടിച്ചിങ്ങനെ എടുത്ത് ഭഗവാൻ എന്ത് ചെയ്യുന്നു, ആ കയ്യിലെടുത്ത് അങ്ങനെ വായിലിടാണ്, ഒരു പിടി കയ്യിലെടുത്ത് വായിലിടാണ്. അപ്പൊ ആ ഇട്ട നിമിഷം എന്തായി, അവിടെ കുചേലന്റെ ആ കുടിലായിരുന്ന ആ സ്ഥലത്ത് വലിയൊരു മനോഹരമായ ഒരു കൊട്ടാരമായി. അവിടെ രണ്ടാമത്തെ പിടിയെടുത്തു കൃഷ്ണൻ, അവില് വായിലിട്ടു. രണ്ടാമത്തെ ഇടുമ്പോഴത്തേക്കും ഭാര്യയും മക്കളും ഒക്കെ നല്ല വസ്ത്രാഭരണങ്ങൾ അണിഞ്ഞ് അതുപോലെ സമ്പന്നരായി മാറി. അപ്പൊ മൂന്നാമത് എടുക്കുമ്പോഴത്തേക്കും രുക്മിണി ദേവി തടയും, ഇനി മതി എന്നുള്ളത്, ആ ഒരു കണ്ടീഷൻ. കാരണം ഭഗവാൻ അങ്ങനെയാണ്, ഭഗവാൻ കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന് ഒരു കൺട്രോൾ ഇല്ലാതെ, അത്രയും ഇതാണ്, സ്നേഹമാണ് ഭക്തന്മാരോട്, ഭാവം മാത്രമാണ് ഭഗവാൻ നോക്കുക. അവസാനം എന്തായി, കുചേലൻ ഒന്നും ചോദിച്ചില്ല, ഭഗവാനോട് ഭാര്യ പറഞ്ഞയച്ചു, ഇതൊക്കെ പറയണം, നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ പറയണം, അവതരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുചേലന് ഒരിക്കലും തോന്നിയില്ല കൃഷ്ണനെ കാണുമ്പോ ഇതൊക്കെ പറയണമെന്നോ, ആ കൃഷ്ണനെ കണ്ട സന്തോഷത്തിൽ മറന്നു ഒന്നും തന്നെ പറയാതെ തിരിച്ചു വരികയാണ്. ആ കണ്ട സന്തോഷം കണ്ണ് നിറയാണ്. ഒരുപാട് വർഷത്തിന് ശേഷം കണ്ട ആ ബാല്യ സുഹൃത്തിനെ ആലിംഗനം ചെയ്ത് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരാണ്. വഴിയിൽ വരുമ്പോ കുചേലൻ ആലോചിക്കാണ്, നല്ലതായി ഞാൻ ഒന്നും ചോദിച്ചില്ല ഭഗവാനോട്, അത് നല്ല കാര്യമായി. കാരണം ഭഗവാൻ ഇങ്ങനെ കാണുമ്പോ എനിക്ക് ഭഗവാനോട് ചോദിക്കുന്നതിലുപരി എന്താണ്, എനിക്ക് ആ കൃഷ്ണനെ ഇത്രയും കാലത്തിന് ശേഷം കണ്ടപ്പോഴേ എനിക്ക് ആ മനസ്സ് നിറഞ്ഞു എന്നുള്ള ആ ഒരു ഭാവത്തിലാണ് കുചേലൻ വരുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോ എന്താ കാണുന്നത്, ആ ഒരു കുടിലിന്റെ സ്ഥാനത്ത് മനോഹരമായ കൊട്ടാരമുണ്ട്, ഭാര്യയും മക്കളും ഒക്കെ അത്രയും ഐശ്വര്യത്തോടെ കാണാണ്. അപ്പൊ അതിൽ നിന്ന് എന്താ നമുക്ക് അപ്പൊ മനസ്സിലായി, ഭഗവാനോട് ഒന്നും തന്നെ മിണ്ടണ്ട, ഒന്നും തന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല, കണ്ടറിഞ്ഞ് തരുന്നവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പോ ഇത് ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്, അതായത് നമ്മൾ എത്ര വലിയ ആളായാലും, നമ്മൾ ഏത് രീതിയിൽ വസ്ത്രം അണിഞ്ഞു, ഭഗവാന് നമ്മൾ എത്ര വിലപ്പെട്ടത് ഭഗവാൻ ഓഫർ ചെയ്യുന്നു, കൊടുക്കുന്നു, അതൊന്നുമല്ല ഭഗവാൻ നോക്കുക. ഭഗവാൻ നോക്കുന്നത് നമ്മൾ എന്ത് കൊടുത്താലും നമ്മുടെ വസ്ത്രധാരണ എങ്ങനെ ഉണ്ടായിക്കോട്ടെ, അതൊന്നും ഭഗവാന് ബാഹ്യമായിട്ടുള്ള പ്രകടനം ഭഗവാന് ആവശ്യമില്ല. പക്ഷെ ഭഗവാൻ എന്താണ് നോക്കുന്നത്, ഭഗവാൻ നമ്മുടെ ആ ഒരു ഉള്ളിലെ ഭാവത്തെയാണ് അവൻ ഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഭാവഗ്രാഹി ജനാർദ്ദനാണ്. അപ്പോ ആ ഒരു നിഷ്കാമ ഭക്തിയുടെ, നിഷ്കാമ കർമ്മത്തിന്റെ, നിഷ്കാമ ഭക്തിയുടെ ആ സുഹൃത് ബന്ധത്തിന്റെ ഒരു മികച്ച ഉദാഹരണമാണ് ഈ കഥ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് അതാണ് മനസ്സിലാവുന്നത്, ഭഗവാനോട് നമുക്ക് ചോദിക്കാനോ അവതരിപ്പിക്കാനോ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമുക്ക് ബാഹ്യ പ്രകടനമല്ല ആവശ്യം, നമുക്ക് എന്താണ്, നിഷ്കാമ ഭക്തിയും ആ ഒരു സ്നേഹവും ഭഗവാന് വേണ്ടത്. നമുക്ക് പ്യുവർ ആയിരുന്ന മാത്രം മതി, ഭഗവാന്റെ കരുണ നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനंत कोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्ण हरे कृष्ण. മാതാജി ഭക്തിനെ പറ്റി കുറച്ച് പറഞ്ഞുതരൂ. പറഞ്ഞുതരാം.